person's address. Tayam baga, ishtapadatavar churukam. Kottine, taalo melo mai, inna namodapam cherni ikkinnadu. Malayaligal kabimana maya, randu vektitongan. We are really blessed. This Eve is really blessed by the presence of an acclaimed management leader, G.K. Pillai sir, and internationally renowned expert in disaster response, Murali sir. Really thankful to project coordinators, J.C. Meera Menon of J.C.I. Nilambur Golden Valley Daffodils, J.C. Rahumi of J.C.I. Malappuram, J.C. Ganesh of J.C.I. Palakkad Center for making the event in a systematic way. It's our happiness to have our own Kalyanji to moderate and make the event more and more colorful. We are really happy to have the presence of an EVP, Rakesh sir, for this event. Thank you so much. Congratulations, JCI Palakkad Center and JCI Malappuram and JCI Nilambur Golden Valley Daffodils for coordinating the event in a beautiful way. Much embarrassing session is waiting. Best wishes, JJC, be better. Thank you. Introduction of speaker by JC Srijil of JCI, proud representative of JCI Ramanathagara. Introduction of speaker by JC Srijil, the proud representative of JCI Ramanathagara. Thank you, Chair, for the privilege. This man mastered his life lessons along with his father and uncle during his early childhood. He graduated in civil engineering from University of Kerala and acquired his master's in civil engineering from the Premier Institute of India, IIT Kanpur. He holds a PhD in environmental engineering from the very same Institute of IIT Kanpur. Has done leadership trainings at UN University Amman, various certificate courses in crisis and disaster management. He is the lead head of UN Environment Program, Brunei Shell Petroleum Company, Indira Gandhi Institute of Development and Research, and various other projects. He has more than 25 years of experience in environment and disaster management around the globe. A man who focuses his work on disaster and risk reduction, and therefore called as Durandetan, is currently the operation manager of crisis management branch at UN Environment Program, Geneva, Switzerland. JCs and specifically the spectators of our ARPO Aero today are indeed blessed and privileged to have this man as the Grand Master of all arts as our chief guest. This man is known for his impeccable blend of knowledge, intelligence, vocabulary, versatility, wit, humor, and of course, his charm. He's a role model of today's modern and aspiring India. It is said that if you have an opportunity to hear this man speaking, it is quite like acquiring a degree for yourself. With millions of followers along the social media, he is called a Bahubali of social media. Ladies and gentlemen, let me introduce the chief guest of today, Dr. Murali Tumaragudi, sir. So, to chair. Thank you so much, Srijil Mash, for the wonderful introduction. Now, introduction of chief guest by J.C. Kalyan Raman, the proud representative of JCI Palakkad Central. Thank you, Chitraji. A small correction there. Actually, the chief guest is G.K. Pillai sir and Srijil. Okay, then the keynote speaker is Murali sir. Okay, anyway, no issues. Okay, now good evening, ladies and gentlemen. This is indeed a memorable day in my life as I have the honor to be present in a program where star wars like Mr. Murali Tumaragudi and Mr. G.K. Pillai is present. I am bestowed with the response. Somebody, ഇത് വരുന്നുണ്ടോ? എക്കോ വരുന്നുണ്ടോ? എക്കോ വരുന്നുണ്ട്, എക്കോ വരുന്നുണ്ട്. അതൊന്ന് അവിടെ നിന്ന് ക്ലോസ് ചെയ്താൽ മതി. അവിടെ നിന്ന് ക്ലോസ് ചെയ്താൽ അവിടെ ആരോ ചെയ്തിട്ടുണ്ട്, ഞാനല്ല. അവിടെ ചിലപ്പോ ഇതിനു വേണ്ടി ഫേസ്ബുക്ക് ലൈവ് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ഫേസ്ബുക്കോ യൂട്യൂബ് ലൈവോ? ഇല്ല സാറ് പറഞ്ഞോളൂ, ഇപ്പൊ ഓക്കെ ആയിട്ടുണ്ട്. ഐ ആം ബെസ്റ്റ് ഔട്ട് വിത്ത് ദ റെസ്പോൺസിബിലിറ്റി ഓഫ് ഇൻട്രൊഡ്യൂസിംഗ് ദ ചീഫ് ഗസ്റ്റ് ജെ കെ പ്ലസ് സാർ ഫോർ ദി പ്രോഗ്രാം. Program Thayam Baga. Pillai sir is known in the industrial circle as a turnaround specialist
And he has graduated from BITS Pilani, and he has started his career with Instrumentation Limited Palakkad as a graduate engineer in 1973. And while leaving as DGM in 1994, he has made instrumentation a very big success. Thereafter, he proved his mettle in the private sector also and has grown to become the CEO of Fisher Sanmar and then that of Tyco Sanmar. G.K. Pillasar was appointed as the chairman and managing director of Heavy Engineering Corporation, or HEC, in 2007. When he took reins, the company was almost on the verge of closure, and within a span of 4 years, he was able to bring the company into profit-making one. G.K. magic was seen again when he became the CMD of HMT Limited. After superannuating from both the above companies in 2011, he joined as the MD and CEO of Walchandnagar Industries, which is one of the premier in the field of products like aerospace, nuclear, and missile technologies. Being a multi-talented personality, Mr. G.K. Pillai was a national hockey player too. He has been conferred with various awards like Scope of Excellence Award by Honorable Prime Minister Dr. Manmohan Singh, Indian Nuclear Society Award for Industrial Excellence, to name a few. Let us all welcome Sri G.K. Pillasar to give his speech with a thunderous Zoom claps. Thank you. Thank you so much, Kalyanji, for a wonderful, wonderful introduction of G.K. sir. And very happy to welcome the chief guest of the day, G.K. Pillasar, to welcome the gathering. Sorry, to address the gathering. G.K. sir? You're to unmute. Yeah. Am I audible now? Yeah. Yes, sir. Okay. There are some problems with my laptop. That's the reason I had to switch on to the phone. Okay. Once again, good evening, everybody. And it's really an honor for me. And I say this, I really mean it, because I have been out of Kerala for almost pretty long time. And only about 6 to 8 months back, I came to Palghat for settling in Palghat after my professional career outside the state. And it's really an honor, because when Kalyan spoke to me and he said that such a program is being done, I had fortunately attended a last program of JCI which he had conducted. And I was very impressed with that. So when last week Kalyan spoke to me and he said that you have this program called Tayambaga, I was first mesmerized by the word Tayambaga for a program like this. And so I asked him, is it something to do with music or management? Both are M's. I have no clue about the first M, music. So I thought I should not be a misfit. But then he said, no, this is a program where we talk on various things. And I thought it will be a good exposure for me also to learn. Learning is a process. It doesn't stop at all. So here I am, ladies and gentlemen. Once again, thanks for inviting me to come and talk to you. The main speaker for this evening, Mr. Murali, we all know him. He's an internationally known figure, done excellent work with regard to the disaster responses, post-disaster responses, follow-up, etc. I'm sure most of you know about him, and I'm sure we're all waiting to listen to him in more detail, particularly with regard to the present pandemic, what we are facing. Kalyan did tell me that I have got only 5 minutes, so I don't think I will take more than 5 minutes. My idea today is just to talk. I know most of you today who are participating in this program are homemade entrepreneurs, startup people, professionals, etc. So what I thought in the 5 minutes, what do I talk? It's not easy. It's like writing a precis. It's very difficult to sum it up in about 5 minutes. But I thought, let me think that most of you are basically CEOs of your organization. In a situation what we have actually encountered from, say, March 2020, and which we are still encountering, and as I was listening to somebody yesterday, nobody knows what is going to happen in the days ahead. So as a CEO, what do you do in a situation like this? Assuming yourself on March 2020, and the same thing continues even now, but assuming, what as a CEO out of the blue,
on 24th March, the Prime Minister announces that there is a lockout. What does the CEO of a company do? It could be a large company like Tata's. It could be a small entrepreneur who has own single man company. It's a very tough decision for the CEO. And I have been actually specifying in most of the places that the CEO is metal. No, is actually we come to know only in situations like this. What actually happens in a situation is there are two possibilities or two eventualities. One is survival of the organization. And in the situation like this, you have to do everything to ensure that the organization survives. But is that sufficient? The answer is no. Equally important for the CEO is to see what do you do for the revival of the organization. Because now you look at it, both these things are equally important. One, the survival. Only if you survive, you can revive. Now, if you survive and if you don't have a revival plan, you'll again perish. So a CEO has to have a very tough task of first finding out how does he and his organization and his employees survive. That is one. So, now, I know the time is short. This itself can be a subject of discussion, revival and survival both. But we'll just, what does it do to survive? And that is the million-dollar question. And the first and foremost thing every individual has to look at, when I'm talking individual, I mean to say both the CEO and the staff and the manager, conservation of cash. Just one point. Conservation of cash, because the future is unknown. If the future is known, we know, yes, I need so much money for so many months. So conservation of cash should be the only mantra for all of you. How do we conserve the cash? Conservation of cash. The first thing is reduce fixed expenses. That is the first fundamental thing. Reduce fixed expenses. Easy to say, but very difficult to implement it. But if you don't implement, you will not survive. So that is the first part. Second part is collection. One has to collect every rupee which is due to your organization. Many times people don't put much attention. And here is a CEO has to come. Collection of every single amount due to your organization has to be, you know, collected by the CEO. I'm again emphasizing by the CEO. Third and most important is downsize your staff, optimize your staff. It is a double wedge, you know, double whammy, because one side you want to improve the morale of the employees, because in a disaster situation, that is more important. How do we actually improve the morale? And at the same time, if you allow them to, you know, or you think of reducing the manpower, it's actually, you know, it's in opposite direction. But here is what the CEO has to play, a humane role. This is the time when he has to really look at his employees and work. You can't have one solution. No, you will have different solutions for different organizations. A 10-member organization and a 10,000-member organization will have different solutions. But here is what a CEO has to play, the role of a father figure. He may be aged only 25, he may be aged only 30, he may be aged 70, but he has to play the role of a father figure, motivating the employees, telling them the difficulties, and giving them a solution. So, ladies and gentlemen, this is the first thing for survival. How do you survive? An important one or two more minutes, I will talk. Important thing, which is very, very critical in a situation. How do we survive now? How do we revive now? I may be able to survive, but how do I revive? Now, revival is equally very crucial. You will have to change the whole way the organization has been actually planned. You would have made fantastic plans that this is where the organization goes. The whole plan has to change. The plan has to change in such a way you cannot even plan for a year, 6 months, 3 months. No, you have to plan actually on a daily basis. This is the situation today, my dear ladies and gentlemen. The planning has to be on a weekly basis,
to be broken down into a daily basis. If you do that, then only you'll be able to actually make out some, you know, revival. Most important revival is normally till the COVID came, generally the culture everywhere is command and control, or control and command. The pandemic has actually given us a new terminology of the CEOs of the organization, where it is trust and delegation. You trust your employees, everybody is working from home. You can't even have a look what is doing. So from command and control, you actually change to trust and delegation. This is the magic formula for you to succeed. You trust your employees, you delegate them, you work with them. Last point I want to make it. In the present scenario, you know, we talk about B2B, B2C. I'm sure all of you are actually working towards it. One has to change the business style. I am not going to give an example. There are dime a dozen examples how people have survived this pandemic by changing the thought process. In Pune, when I was there, when the pandemic was actually, struck, I was in Pune till July 2020. You know, all the auto rickshaws were not having passengers, but they were, you see them even in Palghat, even in Kerala, they were selling vegetables, they were selling fruits, they were selling so many things moving around. So it is meeting both. It was meeting the consumer's need, it was meeting the business needs of the auto rickshaw owners or drivers. So what I want to tell you today, a last point, in this scenario, it is very essential to remove one P, keep it down. Normally, we always feel the profitability of the organization should be sufficiently good. Here we are saying, keep the profitability as low as possible, because then only you will be able to survive, then only you will be able to revive. If you keep this particular thought in your mind, that I do not want to have an undue profit, I just want a survival profit, I'm sure your business will definitely, I won't say it will zoom up, but I will definitely say it will really give you a chance to survive and then revive. And the last point, which we all know about customers. And I can tell you one thing, this is a time when you can tell the customer, you can make the customer feel that you are his savior and he is your savior. Mutually together, we can save the humanity of this earth. Ladies and gentlemen, I'm sure we are all waiting for a fantastic talk from Murali. I'm sure that will be very enlightening. But in the short span, I want to tell you one thing, that do not have despair. Do not think that, yes, my business is going to shrink. Do not think that your business will collapse. Businesses will have difficulties. It is only the leader who can really take the business out of shambles and ensure that it survives and then it revives and then it progresses. With these words, once again, I would like to thank the organizers for inviting me to talk to you, and wish you all the best. And I'm sure such, you know, interactions through this program of Tayambaga, I am definitely sure will improve the morale of the participants, improve the performance of the organizations, and overall, it will be a win-win for all. Thank you very much. Thank you so much, sir. Your presence, your words made the session valuable. What is that chief guest by J.C. Subish, the pillar of JCI Malappuram? Hello. Hello. Hello, Chitra. Yes, yes.
റീജിയനിയുടെ ഉത്സവത്തിലെ തായമ്പക പ്രോഗ്രാമിൽ നമ്മുടെ സദസ്സിനെ ധന്യവാക്കാൻ എത്തിയിട്ടുള്ള നമ്മുടെ ഫോമർ നാഷണൽ ഹോക്കി പ്ലെയറും അതുപോലെ തന്നെ നമ്മുടെ ഫോമർ ഡോക്ടർ മൻമോഹൻ സിംഗിൽ നിന്ന് മിനിസ്റ്റർ മൻമോഹൻ സിംഗിൽ നിന്ന് എക്സലൻസ് അവാർഡ് കരസ്ഥമാക്കിയിട്ടുള്ള ഈ വേദിയെ ധന്യവാക്കാനെത്തിയ നമ്മുടെ ഇന്നത്തെ ചീഫ് ഗസ്റ്റ് ജി കെ പിള്ള സാറിന് റീജിയൻ ഹിയുടെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി അറിയിക്കുന്നു. താങ്ക് യു ജി കെ പിള്ള സാർ ഫോർ എ വണ്ടർഫുൾ ആൻഡ് ഇൻസ്പയറിംഗ് സ്പീച്ച് ആൻഡ് എ ഗ്രേറ്റ് പ്രസൻസ്. താങ്ക് യു. ഓവർ ടു ചെയർമാൻ. Thank you so much, Subhi sir. The much awaiting session, eagerly, we are eagerly looking to see Murli sir on screen to interact. Now, I pass my chair to the energetic moderator, systematic energetic moderator, JFM Meera Menon. Over to you, moderator. Thank you, Chairperson, for giving this wonderful opportunity. നമുക്ക് തന്നെ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഗസ്റ്റിനെ രണ്ട് ഗസ്റ്റിനെയാണ് കിട്ടിയിട്ടുള്ളത്. ഒന്ന് നമുക്ക് ഇൻസ്പയറിംഗ് വേർഡ്സ് പറഞ്ഞു തന്നിരിക്കുന്ന വളരെ വളരെ ഇൻസ്പയറിംഗ് ആയിരുന്നു ജി കെ പിള്ള സാർ. ആൻഡ് ദെൻ ആർ സ്പെഷ്യൽ മുരളി തുമ്മാരുകുടി ആൻഡ് എം ടി രണ്ടാമൻ എന്നാണ് അദ്ദേഹം അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നതും. ആൻഡ് ഹി ലവ്സ് ടു ബി ആസ് മുരളിയേട്ടൻ. അദ്ദേഹത്തിന്റെ മുരളിയേട്ടൻ എന്ന് വിളിക്കണം എന്ന് പറയുന്നത് പോലെ തന്നെ ആസ് സിമ്പിൾ ആസ് ദ നെയിം ഷോസ്. അദ്ദേഹത്തെ കാണാൻ സാധിച്ചത് 2017 ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ എത്രത്തോളം സിമ്പിളായിട്ടൊരു മനുഷ്യനാണെന്ന് നമുക്ക് അന്ന് എനിക്ക് തിരിച്ചറിയാനായിട്ട് സാധിച്ചു. അദ്ദേഹത്തിന്റെ ജീവിത ശൈലിയെ കുറിച്ചും അദ്ദേഹത്തിന്റെ വർക്ക് ലൈഫ് എങ്ങനെയാണെന്ന് അദ്ദേഹം നമ്മളോട് ഇപ്പോൾ ഷെയർ ചെയ്യുന്നതാണ്. മുരളിയേട്ട, ഫ്ലോർ ഈസ് യുവേഴ്സ്. താങ്ക് യു മീര. ഗുഡ് ഈവനിങ് to all the JC's members, Chitra, Ganesh, Rakesh, Sijil, and also an absolute delight to listen to GK Pillai sir. Vastathil enikku rendu buddhimuttaanu GK Pillai sir ne chesham samsarikkanayittu. Onnamathu adhehathinte ethrayo meaningful aayittulla realistic aayittulla practical aayittulla oru samsarathine sheshamaanu adu. 10 മിനിറ്റ് 5 മിനിറ്റ് അദ്ദേഹത്തിനുള്ളൂ എന്ന് പറഞ്ഞാൽ വിചാരിക്കായിരുന്നു. അരമണിക്കൂർ അദ്ദേഹത്തിന് കൊടുക്കുകയായിരുന്നെങ്കിൽ എത്രയോ കാര്യങ്ങൾ എനിക്ക് കൂടി പഠിക്കാമായിരുന്നു എന്നുള്ളത്. മേ ബി രണ്ടാമത്തേത് അതുപോലെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഒരു സംസാരത്തിന് ശേഷം സംസാരിക്കുക എന്നുള്ളൊരു ഒരു മാർക്ക് ഫോർ മീ ടു ട്രൈ ടു റീച്ച്. പക്ഷേ ഏതാണെങ്കിലും എന്നെ ഈ പ്രോഗ്രാമിന് വിളിച്ച ജെ സിനോടും എൻ്റെ പ്രത്യേകിച്ച് എൻ്റെ സുഹൃത്ത് മേരയോടും ആദ്യമായിട്ട് എൻ്റെ നന്ദി അറിയിക്കുകയാണ്. ഞാൻ എന്താണ് സംസാരിക്കേണ്ടതെന്ന് മേരയോട് ചോദിച്ചു. കോവിഡിനെ പറ്റി, കോവിഡാനന്തര കാലത്തെ പറ്റി ഒക്കെ സംസാരിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അതല്ല, എൻ്റെ ജീവിതത്തെ പറ്റി, ജീവിതാനുഭവങ്ങളെ പറ്റി പറഞ്ഞതിന് ശേഷം ഒരു ചെറിയ ഇന്ററാക്റ്റീവ് സെഷൻ നടത്താം എന്നാണ് മേര പറഞ്ഞത്. സന്തോഷമുള്ള കാര്യമാണ്. ഞാനതുകൊണ്ട് വളരെ ബ്രീഫായിട്ട് എൻ്റെ ജീവിത അനുഭവങ്ങളെ പറ്റി പറയാം. അതിനുശേഷം നമുക്ക് നിങ്ങൾക്കുള്ള അത്രയും സമയം നമുക്ക് ഇന്ററാക്റ്റീവ് സെഷനായിട്ട് ഉപയോഗിക്കാം. നിങ്ങൾ എന്നെ അറിയുന്നത് രണ്ട് തരത്തിലായിരിക്കുമല്ലോ. ഒന്ന്, ഒരു ഡിസാസ്റ്റർ മാനേജ്മെന്റ് എക്സ്പെർട്ട് ആയിട്ട്. രണ്ടാമത്തേത് ഒരു എഴുത്തുകാരൻ ആയിട്ട്. അപ്പോൾ ഇത് രണ്ടും വാസ്തവത്തിൽ ഞാൻ പ്ലാൻ ചെയ്തിരുന്നതല്ല. ഒരു ഡിസാസ്റ്റർ മാനേജ്മെന്റിന് വേണ്ടി ഞാൻ ഒന്നും തന്നെ പഠിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഞാൻ ഈ അറിയപ്പെടുന്ന ഡിസാസ്റ്റർ മാനേജ്മെന്റ് എക്സ്പെർട്ടും ദുരന്തേട്ടനുമൊക്കെ ആയതെന്ന് ആദ്യം പറയാം. ഞാൻ 1995 ബ്രൂണയിൽ ഷെൽ എന്ന് പറയുന്ന ഓയിൽ കമ്പനിയിൽ ചീഫ് ഓഫ് എൻവയോൺമെന്റായി ജോലി ചെയ്യാനായിട്ട് പോയി. ബ്രൂണൈ എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു രാജ്യമാണ്. അന്നവിടെ 180,000 ആളുകളെ മൊത്തം രാജ്യത്തുള്ളൂ. ഒരു ഓയിൽ കമ്പനി ഉണ്ട്, ഷെൽ എന്ന് പറയുന്ന ഒരു ഓയിൽ കമ്പനി. അങ്ങനെ ഒറ്റ കമ്പനി മാത്രമേ അവിടെ ഉള്ളൂ. ആ കമ്പനി വളരെ നാളുകളായി ഓപ്പറേറ്റ് ചെയ്യുന്ന 1929 തൊട്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. അവിടെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റാഫ് ഉണ്ട്, ഒരു ന്യൂസ് പേപ്പർ ഉണ്ട്, ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അങ്ങനെ വളരെ ലിമിറ്റഡായി കാര്യങ്ങൾ മാത്രം നടക്കുന്നൊരു സ്ഥാപനമാണ്.
So 1 week after I joined, my boss told me that, look, I'm going on my annual leave. I'll be on leave for about 6 weeks. You know, nothing much happens in this country. So you don't worry, you know, you just go around, meet other people. And by the time you get familiar with the organization, I'll be back. So I said, fine. So he went for his holiday. And from next day, I started going around the organization. You know, I went to the production chemistry laboratory. You know, I went to the health and safety department. I went to all sort of, you know, production department, you know, exploration, and I got introduced to various people. So one day I decided to visit the corporate storage of oil spill contingency equipment. So it was in a port city called Muara. So I drove there. I went to this big oil storage, a huge oil storage with many ships and, you know, even helicopter available to transport and so on. And the idea is that if there's an oil spill, all this kit will be moved into that location and there'll be an oil spill response operation. As I was inspecting these things, or I was being shown around, they actually received an information that there was actually an oil spill and they should mobilize. And all these people are, you know, totally trained professionals. So they instantly, within 5 minutes, they were all on the vehicles. This was, you know, the oil spill was not happening in the sea, it was happening in the sea, but coming toward the land. So all the kit was moving into another city, about an hour drive. So I asked the chief, can I also join that? So they said, if you have your own vehicle, you can come. We are not allowed to take you on our car. So I had my own car, so I joined them. So I reached this town where there's a river and the river is entering the sea, an estuary. And the oil spill is predicted to reach there. And we are supposed to protect that estuary because the water supply for the organization and the city is coming from that river. This is the basic idea. So I went there, and by then, a lot of resources had assembled. All the oil spill equipment had come, a boat has come to do any oil offshore deployment, a helicopter has come for aerial inspection. And maybe there are 100 people, and the local media is there, local television is there, everyone is there. So I'm like now waiting to see how exactly oil spill will be managed. So I go to one of the senior persons there, the head of operations, I think. I asked, what will happen now? And he said, look, as per the corporate oil spill contingency procedure, the head of environment and safety would take over the onshore operations commander role, and he will instruct what everyone should do. And then everyone is lined up to do. Now, the head of environment and safety at that time is my boss, who is actually on leave in Netherlands. And I am the sort of acting head of environment and safety. And it so happens by the corporate procedures that I am the one who is the onshore operations commander who should instruct everyone what to do. And have never in my life ever seen an oil spill, never seen what these equipment are, no idea. Now this is where, you know, GK Plus are said that, you know, the metal of leadership is tested in this type of crisis. So I had no option but to rise to the occasion and then give instruction. There's a helicopter. I went for a aerial survey. I gave some instruction to the people who are handling this equipment, and they all knew their job. And I had to speak to the media. All this happened. Now the nightfall came and the oil itself went in a different direction because of the change in wind and current. So the oil never came to the shore. And of course, the oil spill event was called off. All the equipment went back. And next day, I briefed the corporate, all the senior managers as to what happened. 6 weeks later, my boss came
and said, oh, seems you had a great excitement. And I said, yes. So he said, why don't you explain to me what you did? So I did. I explained. And he said, look, Murali, most of what you did was very stupid. But nobody has figured out what you have done. So you'll be fine. So I was reminded of a story which I read in Balarama when I was very young. This was about a soldier who had full of medals on his chest. And he went to some school function. And a little girl asked, how do you get all these medals? So he said, you know, the challenge is not getting all the medals. The challenge is getting the first medal. And that I'll tell you how I got. So I was a driver whose job was to carry food supplies to the front line in the army. As I was carrying my truck, I came under fire. So I was very scared. So I got under the truck and I was like hiding there. But as I was hiding under the truck, I saw the diesel tank on the top and I said, oh my God, if a shell hits on this tank, I'm dead. So I got into the truck again, I drove, and then I delivered the food. Those who are watching me from distance, they actually thought that in the middle of the battlefield, my truck had a problem. So I actually went below the truck, fixed it, got in the truck, and drove away. So I got my first medal. From that point, medals came one by one. And my journey in disaster management was a bit like that. The first one, I did not plan, but my boss thereafter said, even though you did everything stupid, don't worry, I'll train you. And then I got a lot of training and eventually thereafter, you know, series of disasters in the organization, which I worked, unfortunately. Then when 2003, when there was a second Gulf War, I was asked by the UN to join because the first Gulf War, there were a lot of oil wells on fire. So they wanted some capacity inside. Unfortunately, or fortunately, there was no major oil spill event during the second Gulf War. But beyond that point, there were many, many, many other disasters and I ended up dealing with all of them. And the, you know, since 2003, every major disaster in the world, I was involved. So this is sort of my story in the disaster world. And by 2010, you know, situation came to such a stage that I had seen so many disasters that I could actually predict what is going to happen next in a given location, provided sufficient attention is paid. And that's why I was able to give warning in many disasters in Kerala, and I continue to give. So this is my professional side. And I'll give a bit about my personal side before I come to the open session. You know, when I was doing my engineering, Kodamangalath engineering, padichondirunna kaalathu ente oru suhruthine oru prema undayirunnu. Pakshe premikkunna penkuttikku malayalam arillayirunnu. So she wanted appo oru premalekhanam ezhuthanengil adu English la irikkanam. Appo ivan ente eduthu ennu parannu da oru English la oru premalekhanam ezhuthanam ennu parannu. Appo njan adine ഒരു പ്രേമലേഖനത്തിന് ഒരു ബിരിയാണി എന്നുള്ള റൈറ്റ് വെച്ചിട്ട് ഒരു സീരീസ് ഓഫ് പ്രേമലേഖനങ്ങൾ എഴുതി കൊടുത്തു. അന്നാണ് ഈ എഴുത്തിലുള്ള എനിക്കൊരു ടാലന്റ് ഉണ്ടെന്ന് മനസ്സിലായത്, അതുകൊണ്ട് ജീവിക്കാൻ പറ്റുന്നു അതുകൊണ്ട് മനസ്സിലായി. പക്ഷെ പിന്നെ അതധികം ഡെവലപ്പ് ചെയ്തിട്ടില്ലായിരുന്നു. 2008 ഞാൻ ഒരു വർഷം കേരളത്തിൽ വ്യക്തിപരമായ കാരണങ്ങളെല്ലാം എനിക്ക് ജീവിക്കേണ്ടതായിട്ടു. ആ സമയത്ത് ഇന്ത്യ ടുഡേയിൽ ഉണ്ടായിരുന്ന എം ജി രാധാകൃഷ്ണനാണ് കേരളത്തിലെ മാധ്യമങ്ങളുമായിട്ട് തന്നെ ബന്ധിപ്പിക്കുന്നതും അതിനുവേണ്ടി ചെറുതായിട്ട് എഴുതി തുടങ്ങുന്നതും. അതിൽ ആളുകൾക്ക് ഒരു താല്പര്യമുണ്ട് എന്ന് കണ്ടതോടെ കൂടുതലായി എഴുതുകയും ചെയ്തു. പക്ഷെ അന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്, അന്ന് ഞാൻ സുരക്ഷയെ പറ്റിയിട്ടാണ് എഴുതി തുടങ്ങിയത്. അത് സുരക്ഷയെ പറ്റി വളരെ ബോറിംഗ് ആയിട്ടുള്ള ഒരു ലാംഗ്വേജിൽ എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആളുകൾ വായിക്കില്ല. അപ്പോൾ ഹാസ്യം എന്ന് പറയുന്നത് ഒരു ക്യാപ്സൂളിന്റെ മധുരമുള്ള കോട്ടിംഗ് പോലെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ ബുദ്ധിമുട്ടുള്ള മെസ്സേജുകൾ ആളുകളിലേക്ക് കൺവേ ചെയ്യാൻ പറ്റുള്ളൂ ഞാൻ മനസ്സിലായി. അതുകൊണ്ടാണ് വാസ്തവത്തിൽ ഞാൻ ഹാസ്യത്തിന് വേണ്ടി ഹാസ്യം എഴുതുന്ന ഒരാളല്ല. ഹാസ്യം എഴുതണമെന്ന് എനിക്ക് യാതൊരു ആഗ്രഹമില്ല. ഞാൻ വാസ്തവത്തിൽ സൊസൈറ്റിയുടെ എനിക്ക് പറയാൻ താല്പര്യമുള്ള വിഷയങ്ങളെല്ലാം വളരെ സീരിയസ് ആയിട്ടുള്ള വിഷയങ്ങൾ തന്നെയാണ്.
പക്ഷെ അതിന്റെ മുകളിൽ ഹാസ്യത്തിന്റെ ഒരു കോട്ടിംഗ് നമ്മൾ കൊടുത്തില്ലെങ്കിൽ അത് ആളുകൾ ശ്രദ്ധിക്കില്ല എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെയാണ് ഞാൻ എഴുതുന്ന എന്തും ഹാസ്യത്തിന്റെ ഒരു പൊതിയിൽ പൊതിഞ്ഞ് ഞാൻ സമൂഹത്തിലേക്ക് ഇറക്കി വിടുന്നത്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ അത് ആളുകൾ വായിക്കുന്നത്. ദുരന്തത്തെ പോലെ വളരെ ബോറിംഗ് ആയിട്ടുള്ള ഒരു വിഷയം, സുരക്ഷയെ പോലെ വളരെ ബോറിംഗ് ആയിട്ടുള്ള ഒരു വിഷയം എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇത് മാത്രം പോപ്പുലർ ആയത് എന്നുള്ളത് അതിന് ഹാസ്യത്തെ പോലൊരു ഇതുകൊണ്ടാണ്. അതേസമയം തന്നെ ഹാസ്യം എന്ന് പറയുന്നത് എനിക്ക് വലിയൊരു കവചം കൂടിയാണ്. കാരണം ഞാൻ കാണുന്നതെല്ലാം വളരെ ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളാണ്. യുദ്ധമാണെങ്കിലും ദുരന്തമാണെങ്കിലും ഞാൻ പോകുന്ന സ്ഥലങ്ങൾ ഒക്കെ വളരെ എത്രയോ മനോഹരമായ സ്ഥലങ്ങളാണെങ്കിൽ പോലും ഞാൻ പോകുന്ന സമയം എല്ലായ്പ്പോഴും തന്നെ അവർക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യമായിരിക്കും. അപ്പോൾ അതിനെ നമ്മൾ ഇന്റേണലൈസ് ചെയ്ത് നമ്മളൊരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടിൽ എത്തിപ്പറ്റാതിരിക്കണമെങ്കിൽ നമ്മളുടെ ചുറ്റും ഹാസ്യത്തിന്റെ ഒരു ഒരു ബബിൾ നമുക്ക് ഉണ്ടാക്കിയെടുത്തേ പറ്റും. അതുകൊണ്ടാണ് ഹാസ്യത്തെ ഞാനൊരു ടൂളായിട്ടും ഒരു ബബിളായിട്ടും ഉപയോഗിക്കുന്നത്. ഞാൻ ഈ പോയിന്റിൽ നിർത്താം. അതിനുശേഷം ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ ഞാൻ അതിന് ഉത്തരം പറയാം, അല്ലെങ്കിൽ ഐ കണ്ടിന്യൂ. മീര ഓവർ ടു യു. മുരളേട്ടൻ പറഞ്ഞതുപോലെ തന്നെ മുരളിയുടെ ലൈഫ് എക്സ്പീരിയൻസ് പറയുമ്പോൾ ഫസ്റ്റ് മെഡൽ കിട്ടാൻ മാത്രമേ ബുദ്ധിമുട്ടുള്ളൂ, പിന്നീട് അങ്ങോട്ടൊരു ജൈത്രയാത്ര തന്നെയായിരുന്നു മുരളിയുടെ ലൈഫ് എന്നത് മുരളിയുടെ ആർട്ടിക്കിളുകളിലൂടെ തങ്ങളുടെ എഴുത്തിലൂടെയൊക്കെ എല്ലാവർക്കും വ്യക്തമാകുന്ന ഒരു കാര്യമാണ്. അതുപോലെ മുരളിയുടെ ഏറ്റവും ഇൻസ്പയറിംഗ് ആയിട്ട് എല്ലാവർക്കും ആർട്ടിക്കിൾ വായിക്കാൻ തോന്നുന്നതും തന്നെ താങ്കളുടെ ഒരു ഫസ്റ്റ് ലൈൻ കൊടുക്കുന്നത് എപ്പോഴും ഒരു ഹാസ്യം ചേർത്തിട്ടുള്ള എന്തെങ്കിലും ഒരു മേമ്പൊടി കൊടുത്തിട്ടുള്ളതായിരിക്കും. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ളത് വായിക്കാനുള്ള ഒരു ടെൻഡൻസി തന്നെ ആളുകളിൽ ഉണ്ടാവാറുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും നമുക്ക് ഇന്ററാക്റ്റീവ് സെഷനിലേക്ക് കുറച്ച് ചോദ്യങ്ങളുമായിട്ട് പോവാം. നമ്മുടെ ആളുകളൊക്കെ സ്പീക്കേഴ്സ് താങ്കളുടെ എന്തായിരുന്നു പറയാനുള്ളത് എന്ന് ഈഗർലി എല്ലാവരും വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഇന്ററാക്റ്റീവ് സെഷൻസിലേക്ക്, ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാം. നമുക്ക് ചോദ്യങ്ങളിലേക്ക്, മുരളിയേട്ടൻ അദ്ദേഹത്തിന്റെ ലൈഫ് എക്സ്പീരിയൻസ് ആണ് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്താണോ അദ്ദേഹത്തോട് ചോദിക്കാനുള്ളത്, എനിക്ക് തോന്നുന്നു പിന്നെ ആകാശത്തിന്റെ കീഴിലുള്ള ഏത് വിഷയത്തെ കുറിച്ചും മുരളിയേട്ടൻ എഴുതാറുണ്ട്, സംസാരിക്കാറുണ്ട്. എന്താണ് നിങ്ങൾക്ക് ചോദിക്കാനുള്ളത്? ചോദിക്കാം, നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോവാം. ഞാൻ കല്യാണം പറയൂ. ഹലോ, എന്റെ ചോദ്യം, അതായത് ഇപ്പൊ സാറ് പറഞ്ഞ പോലെ ഇതൊരു ഇതേപോലെ ഒരു ക്രൈസിസ് വരുമ്പോ അതിനെ ഏറ്റവും പ്രധാനം എന്നുള്ള ഇമോഷണൽ ആയിട്ട് അത് മാനേജ് ചെയ്യാതെ അവിടെ നമ്മുടെ ബുദ്ധി ഉപയോഗിക്കാൻ എന്നുള്ളതാണ്. അപ്പൊ സാർ ഒരുപാട് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ക്രൈസിസ് മാനേജ് ചെയ്ത ആളെന്ന് വെച്ചിട്ട് ഈ ഇമോഷൻ എന്നുള്ളതിൽ നിന്ന് മാറിയിട്ട് ബ്രെയിൻ യൂസ് ചെയ്തുകൊണ്ട് സോൾവ് ചെയ്യാൻ അത് എങ്ങനെയാണ്? ഹൗ യു ആർ ഏബിൾ ടു ഡു ഇറ്റ്? ഇത് പറയുന്ന അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ നമ്മൾ ഒരു പേഴ്സണലായിട്ട് ഒരു കാര്യത്തെ നമ്മൾ കാണുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ ഞങ്ങളത് പരിശീലിക്കുന്നതും പ്രാക്ടീസ് ചെയ്യുന്നതുമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു ഒരു ഉദാഹരണം പറയാം. ഇപ്പൊ ഞാൻ ഹൈറ്റിയിൽ 2010 ഭൂമികുലുക്കത്തിന് ശേഷം പോകുമ്പോൾ അവിടെ ശവങ്ങൾ മറവ് ചെയ്യാൻ ആളുകളില്ല, സ്ഥലമില്ല. അപ്പോൾ JCB കൊണ്ട് വലിയ കുഴി ഉണ്ടാക്കി അതിലേക്ക് വലിയ ടിപ്പർ ട്രക്കിൽ മൃതദേഹങ്ങൾ കൊണ്ടുവന്ന് ഇടുകയാണ് ചെയ്യുന്നത്. നമ്മൾ അങ്ങനെ അതിനെ ദൂരെ നിന്ന് കാണുകയാണെങ്കിൽ അതിനെ നമ്മളൊരു ഒരു സെറ്റ് ഓഫ് പ്രോബ്ലം ആയിട്ട് കാണും, എങ്ങനെയാണ് ഡെഡ് ബോഡീസ് ബറി ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ക്ലോസ് ആയിട്ട് ഒരു മനുഷ്യന്റെ കണ്ണിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നെ നമുക്ക് സഹിക്കാൻ പറ്റില്ല. ബിക്കോസ് ഒരു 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 ട്രാജഡി ആലോചിച്ച് നോക്കണം. ഇവരെല്ലാം ആരുടെയെങ്കിലും അച്ഛനോ അമ്മയോ മക്കളോ സഹോദരങ്ങളോ ഒക്കെ ആണല്ലോ. അപ്പൊ അത് അതൊന്നും അറിയാതെ ഇവരുടെ മക്കൾ എവിടെയാണ്, ആ നാട്ടിലുണ്ടോ, മറ്റു നാടുകളിലാണോ, വിദേശത്താണോ, ഈ ആൾ ഇങ്ങനെ പോകുന്നു എന്നുള്ള യാതൊരു തെളിവില്ലാതെ എന്റെ മീത മണ്ണ് വന്ന് വീഴാൻ പോകും ഒരു കാലത്ത് ഉണ്ടാവില്ല. ശരീരത്തിൽ ഓരോ ഇൻഡിവിജ്വലിലേക്ക് നമ്മൾ പോകാതിരിക്കുക എന്നുള്ള വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും, അതായത് ഒരു യുദ്ധത്തിന്റെ നടുക്കുന്ന ഒരു കുട്ടിയെ റെസ്ക്യൂ ചെയ്ത് കൊണ്ടുവരിക, ഇങ്ങനെയൊക്കെ ആളുകൾ ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ? ഇപ്പൊ പത്രലേഖകരൊക്കെ പോയി കഴിയുമ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് പറ്റുന്ന പറഞ്ഞാൽ നമുക്ക് ഒരു ബിഗർ ആയിട്ടുള്ള ഒരു കോസ് അവിടെ കിടക്കുന്നുണ്ട്. അതായത് ഈ ആയിരക്കണക്കിന് ആളുകളെ രക്ഷിക്കുക എന്ന് പറയുന്ന ബിഗർ ആയിട്ടുള്ള കോസ് ഉണ്ട്. അതിന് നമുക്ക് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു ഇമോഷണൽ ഇത് കിട്ടാതെ വരും. അപ്പൊ അത് ഈ നമ്മളുടെ അവിടുത്തെ പ്രസൻസ് എന്ന് പറയുന്ന ഒരു പ്രൊഫഷണൽ പ്രസൻസ് ആണെന്നും മാക്സിമം ആളുകൾക്ക് മാക്സിമം ബെനിഫിറ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്
റിലീഫ് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം എന്നുള്ളത് നമ്മളെപ്പോഴും നമ്മളോട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം. അത് അത്രമാത്രം എളുപ്പമല്ല, പക്ഷേ ഇൻഡിവിജ്വലൈസ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് പ്രൈമറി ആയിട്ടുള്ളൊരു ടെക്നിക്. താങ്ക് യു സർ, താങ്ക് യു. സാറേ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? എന്റെ പേര് ഫിറോസ് ആണ്, ജെ സി ഫറൂഖ് എന്നാണ്. സാറെ എന്നെ കുറിച്ച് ചോദിക്കാനുള്ളത്, ഹലോ സംസാരിക്കട്ടെ? ഞാൻ അതിന്റെ ഇടയ്ക്ക് ഒരാൾ വന്നതുകൊണ്ട് മാറിപ്പോയതാണ്. ഓക്കെ സാർ, താങ്ക് യു. ഞാൻ വളരെ പേഴ്സണൽ ആയിട്ടുള്ള ചോദ്യമാണ് ചോദിക്കുന്നത്. സാറ് ഒരുപാട് ദുരന്ത മുഖങ്ങളിലും ഒരുപാട് യുദ്ധമുഖങ്ങളിലും ഒക്കെ പങ്കെടുത്ത ഒരാളെന്ന നിലയില് സാർ ഇത് ഇത്തരം ഈ ഒരുപാട് അനുഭവങ്ങൾ ഒരുപാട് സെറ്റ് ഓഫ് എക്സ്പീരിയൻസ് ഉണ്ടാവും സാർ. അപ്പൊ അതിൽ ഏറ്റവും മറക്കാനാവാത്ത മനസ്സിൽ തങ്ങിയ അതല്ലെങ്കിൽ വ്യക്തിപരമായി അതെന്തെങ്കിലും ഒരു മോട്ടിവേഷനിലേക്കോ മറ്റെന്തെങ്കിലും ഒരു ഇതിലേക്കോ മേഖലകളിലേക്കോ തോന്നിയ അത്തരം വളരെ തീവ്രമായ ഒരു എക്സ്പീരിയൻസ് ഉള്ള ഏതെങ്കിലും ഒരു അനുഭവം ഒന്ന് സൈറ്റ് ഔട്ട് ചെയ്യാൻ കഴിയും. ഞാൻ ആദ്യം ഇപ്പോഴത്തെ മുമ്പത്തെ ചോദ്യത്തിന് ഉത്തരവായിട്ട് പറഞ്ഞല്ലോ, അതായത് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ കാണേണ്ടി വരുന്നത് പലപ്പോഴും ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യമാണ്. അപ്പൊ നമ്മൾ പിന്നെ അതിനെ അധികം നമ്മൾ ഓർത്തു വെക്കാനായിട്ട് ശ്രമിക്കാറില്ല, കാരണം അത് പിന്നെ നമുക്ക് മെന്റൽ ആയിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. പക്ഷെ ഞാൻ ഇതേവരെ യാത്ര ചെയ്തിട്ടുള്ളതിൽ തൊഴിൽ ചെയ്തിട്ടുള്ളതിൽ എനിക്ക് ഏറ്റവും മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കിയത് റുവാണ്ടയിൽ പോയതാണ്. റുവാണ്ടയിൽ ഞാൻ പോകുന്നത് 2004 അന്ന് അവിടെ ജനോസൈഡ് കഴിഞ്ഞതിന് ശേഷം 10 കഴിഞ്ഞിരുന്നു, 11 ആണെന്ന് തോന്നുന്നു കഴിഞ്ഞിരുന്നു. റുവാണ്ടയിലെ ജനോസൈഡ് നിങ്ങൾക്കറിയാം, ഹുട്ടു ടുട്സി എന്ന് പറയുന്ന രണ്ടു വിഭാഗം ആളുകൾ തമ്മിൽ അവരുണ്ടായ വംശീയ ഹത്യ, അതിൽ ടുട്സികളെ മൊത്തമായിട്ട് കൊന്നൊടുക്കിയ ഒരു സാഹചര്യമാണ്. ആ ഇന്ന് ആഫ്രിക്കയിലെ തന്നെ ഏറ്റവും നന്നായി ഭരിക്കപ്പെടുന്ന ഏറ്റവും ക്ലീൻ ആയിട്ടുള്ള ഏറ്റവും പ്രോഗ്രസീവ് ആയിട്ടുള്ള നിയമങ്ങളുള്ള ആദ്യം പ്ലാസ്റ്റിക് നിയന്ത്രണങ്ങൾ കൊണ്ടുവന്ന ആഴ്ചയിൽ ഒരു ദിവസം അവിടുത്തെ പ്രസിഡന്റ് ഉൾപ്പെടെ എല്ലാ ആളുകളും രാജ്യം ക്ലീൻ ചെയ്യുന്ന ഒരു തരത്തിലുള്ള പദ്ധതിയുള്ള വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഒരു രാജ്യമാണ് അന്ന് റുവാണ്ട. അപ്പൊ അവിടെ ഈ അന്നത്തെ ജനോസൈഡിന്റെ ഒരു എവിഡൻസും ഇല്ല, എല്ലാം യുനോ എവറിങ് ഫങ്ഷൻസ് ആയിട്ടുള്ളതാണ്. പക്ഷെ അവിടെ ജനോസൈഡ് മ്യൂസിയം എന്ന് പറയുന്നൊരു മ്യൂസിയം ഉണ്ട്. ഈ ഓർമ്മകൾ അടുത്ത തലമുറ ഒരു കാരണവശാലും മറക്കാതിരിക്കാൻ വേണ്ടി അവരുണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പൊ ആ ജനോസൈഡ് മ്യൂസിയത്തിൽ ആ ജനോസൈഡിന്റെ പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട്, അതിൽ ലക്കി ആക്ടേഴ്സ്, അവരുപയോഗിച്ച തന്ത്രങ്ങൾ, എക്യുപ്മെന്റ് എല്ലാം ഉണ്ട്. എല്ലാം ബുദ്ധിമുട്ടുള്ളതാണ്. അക്കാലത്തെ ന്യൂസ് പേപ്പർ ഹെഡ്ലൈൻസ്, അക്കാലത്തെ റേഡിയോ, ഇതെല്ലാം വളരെ ലോകം അറിയേണ്ടതും വളരെ വിഷമം ഉണ്ടാക്കുന്നതാണ്. പക്ഷെ അതിൽ ഏറ്റവും വിഷമമുള്ളതെന്ന് ഒരു മുറിയുണ്ട്, കുട്ടികളുടെ മുറി എന്നാണ് ഞാൻ പറയുന്നത്. ഇതിൽ മുറിയിൽ ഒരു ആയിരക്കണക്കിന് കുട്ടികളുടെ ചിത്രങ്ങൾ ഒരു ചെറിയ നൂലിൽ കോർത്ത് മുകളിൽ നിന്ന് താഴേക്ക് ഇട്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ അത് അതിന്റെ ഇടയിൽ കൂടിയാണ് നമ്മൾ നടക്കുന്നത്. ഓരോ ചിത്രത്തിന്റെ ഒരു കുട്ടിയുടെ ചിത്രം, കുട്ടിയുടെ ചിത്രത്തിന് താഴെ കുട്ടിയുടെ പേര്, കുട്ടിയുടെ വയസ്സ്, കുട്ടിയുടെ അച്ഛനും അമ്മ, കുട്ടിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം, ഏറ്റവും ഇഷ്ടപ്പെട്ട കളിപ്പാട്ട്, അതിന്റെ താഴെ എഴുതിയിരിക്കുന്നത് ഈ കുട്ടി എങ്ങനെയാണ് കൊല്ലപ്പെട്ട് എന്നുള്ളതാണ്. അപ്പോ അനവധി ആളുകളെ അവിടെ കൊന്നത്, യുനോ നമ്മൾ നല്ല വാക്കാത്തേക്ക് വെട്ടിയാണ് കൊന്നത്, അനവധി ആളുകളെ ജീവനോടെ കുഴിച്ചിടുകയാണ് ഉണ്ടായത്, അനവധി ആളുകളെ. അപ്പൊ ചില കുട്ടികളെയൊക്കെ അവർ യുനോ എടുത്ത് ചുമരിലടിച്ച് കൊല്ലുന്ന അങ്ങനെയുള്ള. അപ്പൊ ഓരോന്നും എവരി യുനോ ചൈൽഡ് ഹാസ് ദിസ്. അപ്പൊ ഇതിന്റെ ഇതിൽ കൂടെ നമ്മൾ നടന്നിട്ടൊരു 2 കൂടുതൽ അവിടെ നിൽക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. അതിൽ കൂടെ ഒന്ന് നടന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യനെ മനുഷ്യനോട് എത്രമാത്രം ക്രൂരത കാണിക്കാൻ സാധിക്കും. ഇതിന് ഒരു കാരണവുമില്ല, ഈ കുട്ടികൾ എന്ത് ചെയ്തിട്ടാണ്, ഈ കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു യുനോ 5 താഴെയുള്ള കുട്ടികൾ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും യുനോ പൊളിറ്റിക്കൽ, റിലീജിയസ്, എത്നിക് യുനോ ഐഡിയോളജിയുടെ ഒരു ഒരു ഭാഗവുമല്ല. പക്ഷേ നമ്മളും അവരും എന്നുള്ള തരത്തിൽ ലോകത്തെ രണ്ടായിട്ട് തിരിച്ചാൽ മനുഷ്യന് മറ്റൊരോടെ എന്തുമാത്രം ക്രൂരരായി പെരുമാറാം എന്നുള്ള ഒരു റിയലൈസേഷൻ ഉണ്ടല്ലോ, അത് നമുക്ക് മനുഷ്യരിലുള്ള വിശ്വാസം നമുക്ക് എടുത്തു കളയുന്ന ഒന്നാണ്. വെരി വെരി ട്രാജിക്. താങ്ക് യു.
ശരിയാണ് മുരളീധരൻ പറയുന്നത്. കാരണം എപ്പോഴും ദുരന്തമുഖങ്ങളിൽ അവശേഷിക്കുന്നത് കുട്ടികളുടെ ചിത്രങ്ങൾ നമുക്ക് എപ്പോഴും വേദനകൾ ഉളവാക്കുന്നതാണ്. എന്നും നമ്മുടെ മനസ്സിൽ വേദന ഉണ്ടാക്കുന്ന ചിത്രങ്ങളാണ് കുട്ടികൾ ഇതിൽ ബലിയാടാവുന്നു എന്ന് പറയുന്നത്. ശരിയാണ് പറയുന്നത്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. നമുക്ക് പ്രമോദ് സാർ ചോദ്യവുമായി വന്നിട്ടുണ്ട്. പ്രമോദ് സാർ ചോദിച്ചോളൂ. പ്രമോദ് സാർ ഇവിടെ വന്നിട്ടുണ്ടല്ലോ. പ്രമോദ് സാർ ഫ്രം ഫറൂഖ് മെട്രോ. കേൾക്കുന്നുണ്ടോ? എനിക്ക് ചോദിക്കാനുള്ളത്, സാർ നേരത്തെ പറഞ്ഞു ഇത്രയും കാലത്തെ ഒരു അനുഭവം കൊണ്ട് സാറിന് പ്രിഡിക്ട് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലുള്ള ഒരു എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞു എന്ന്. അപ്പൊ സാർ എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പം കേരളത്തിലെ ഒരു സ്ഥിതി മാറിക്കൊണ്ടിരിക്കുക, വലിയ ചൂടാവുമ്പോൾ വലിയ ചൂട്, മഴയാവുമ്പോൾ വല്ലാത്ത മഴ, പ്രളയം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കേട്ട് കേൾവി മാത്രമുള്ള പ്രളയം നമുക്കൊരു ശീലമായി. അപ്പൊ ഈ ഒരു രീതിയിൽ കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ ഇതൊരു സ്ഥായിയായ മാറ്റമാണ്, എല്ലാ കൊല്ലവും നമ്മൾ പ്രളയത്തെ പ്രതീക്ഷിക്കേണ്ട ഒരു കാലത്തേക്കാണോ നമ്മൾ പോകുന്നത്, അങ്ങനെ അതിൽ സാറിന്റെ ഒരു ഒരു തോന്നൽ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. താങ്ക് യു. നമ്മൾക്ക് രണ്ട് തരത്തിലുള്ള പ്രളയങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ 2018 നമ്മൾ കണ്ട പോലെ വലിയ എക്സ്റ്റെൻഡ് ആയിട്ടുള്ള ഒരാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന വലിയൊരു മഴ, അതുണ്ടാക്കുന്ന ഒരു പ്രളയം. രണ്ടാമത്തേത് വളരെ ചുരുങ്ങിയ സമയം നീണ്ടു നിൽക്കുന്ന, 3-4 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന, അല്ലെങ്കിൽ പരമാവധി 24 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഇന്റൻസീവ് ആയിട്ടുള്ള റെയിൻഫോൾ, അത് ലോക്കൽ ആയിട്ടുണ്ടാക്കുന്ന വാട്ടർ ലോഗിങ് ആണ്. പക്ഷെ അതിന്റെ നെറ്റ് എഫക്റ്റ് ആണെങ്കിൽ ഫ്ലഡിങ് തന്നെയാണ്. ഒരു ഒരു നഗരത്തെ സംബന്ധിച്ചോളം അവർക്ക് വെള്ളപ്പൊക്കമായിട്ട് തോന്നും, പക്ഷെ അത് സംസ്ഥാനത്തെ സംബന്ധിച്ചോളം അതൊരു വെള്ളപ്പൊക്കമല്ല. ഇതിൽ രണ്ടാമത് പറഞ്ഞത് ഇനിയുള്ള സമയത്ത് റെഗുലർ ആയിട്ടുള്ള ഒരു ഫീച്ചർ ആയിരിക്കും. ഇപ്പോ അതും പ്രത്യേകിച്ചും ഇനോ തിരുവനന്തപുരം, ആലപ്പുഴ, എറണാകുളം പോലെയുള്ള സ്ഥലങ്ങളിൽ ഇന്ന് മനുഷ്യന് ജീവിക്കാവുന്ന അനവധി സ്ഥലങ്ങളിൽ 25 വർഷത്തിനകം ആളുകൾക്ക് ജീവിക്കാൻ പറ്റാതെയും, കാരണം ഇപ്പോൾ ഒരു വർഷത്തിൽ 5 ദിവസമാണ് അങ്ങനെ വെള്ളക്കെട്ട് ഉണ്ടാവുന്നതെങ്കിൽ അത് 50 ദിവസമാകും. അപ്പൊ 50 ദിവസം ആയി കഴിയുമ്പോൾ പിന്നെ ആ പർട്ടിക്കുലർ സ്ഥലം ആളുകൾക്ക് ജീവിക്കാൻ സാധിക്കാത്തതാണ്. ആ തരത്തിൽ എവിടെ വരെ വെള്ളം പൊങ്ങും, അപ്പൊ ഏത് സ്ഥലങ്ങളിൽ നമ്മൾ എന്തൊക്കെ ചെയ്യരുതെന്ന് ഇന്ന് നമുക്ക് പ്രെഡിക്ട് ചെയ്യാനായിട്ട് സാധിക്കും. വസതില പ്രെഡിക്ഷൻ ലഭ്യമാണ്. ഞങ്ങൾ തന്നെ അങ്ങനെ ഒരു മോഡൽ കേരളത്തിന് മാത്രമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വളരെ ഷോർട്ടിലായിട്ട് പബ്ലിക് ആയിട്ട് റിലീസ് ചെയ്യും. അപ്പൊ ഇത് അറിഞ്ഞു വേണം നമ്മൾ ഇനിയുള്ള കാലത്ത് എന്തും പ്ലാൻ ചെയ്യാനായിട്ട്. സർക്കാർ മെട്രോ ഉണ്ടാക്കുന്നതാണെങ്കിലും, ബിസിനസ്സുകാർ മോൾ ഉണ്ടാക്കുന്നതാണെങ്കിലും, സ്കൂളുകൾ ഉണ്ടാക്കുന്നതാണെങ്കിലും, നമ്മൾ വീടുണ്ടാക്കുന്നതാണെങ്കിലും, ഇനിയുള്ള 25 വർഷത്തിനകം എവിടെയാണ് സ്ഥിരമായി വാട്ടർ ലോഗിങ് ഉണ്ടാകാൻ പോകുന്നത് നമ്മൾ അറിയണം. രണ്ടാമത്തേത്, 2018 പോലെ പ്രളയം അതിനെയും സ്ഥിരമായിട്ടുണ്ടാകാൻ പോകുന്നതിൽ ഒന്നല്ല. അത് ഏതാണ്ട് 100 വർഷത്തിൽ ഒരിക്കലും ഉണ്ടാകുന്ന ഒരു പ്രളയമായിരുന്നു. പക്ഷെ 100 വർഷത്തിൽ ഉണ്ടാകുന്ന പ്രളയം എന്ന് പറയുന്നത് ഇനി അതൊരു 50 വർഷത്തിൽ ഒരിക്കലാകും. 50 വർഷത്തിൽ ഉണ്ടായിക്കൊണ്ടിരുന്ന പ്രളയങ്ങൾ 20 വർഷത്തിനാകും എന്നാണ് ക്ലൈമറ്റ് ചേഞ്ചിന്റെ പ്രെഡിക്ഷൻ പറയുന്നത്. തീർച്ചയായിട്ടും വിൽ ഹാവ് മോർ ഫ്ലഡ്സ്, ബട്ട് നോട്ട് ദാറ്റ് വിൽ ഹാവ് എ 2018 ടൈപ്പ് ഫ്ലഡ് എവറി ഇയർ, അങ്ങനെ ഉണ്ടാവില്ല. പ്രമോദ് സാറിന്റെ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് നമിത ടീച്ചർ അടുത്ത ചോദ്യം ഉന്നയിച്ചിട്ടുണ്ട്. നമിത ടീച്ചർ നേരിട്ട് ചോദിച്ചോളൂ. നമിത മിസ് ചോദിച്ചോളൂ. സാർ, അങ്ങ് ഒരുപാട് രാജ്യങ്ങളിലൂടെ സഞ്ചരിച്ച ഒരു വ്യക്തി എന്ന നിലയ്ക്ക് മുരളീധരനോട് എനിക്ക് ചോദിക്കേണ്ടത്, അവിടുത്തെ ആളുകളുടെ സ്വഭാവം, അവരുടെ ജീവിത രീതി, അതുപോലെ അവരുടെ സംസ്കാരം, ഇതെല്ലാം കൺസിഡർ ചെയ്യുമോ എപ്പോഴും ബുദ്ധിമുട്ടുള്ള ചോദ്യമാണ്. ഇതിന് ഒറ്റ ഉത്തരേ ഉള്ളൂ, ഇനോ സാരേ ജഹാ ചേച്ച ഹിന്ദുസ്ഥാനമാരെന്നാണല്ലോ. അപ്പോ നമുക്ക് ഇനോ ഒരു ഒരു റിലേറ്റീവ് ആയിട്ട് രാജ്യങ്ങളെ കമ്പയർ ചെയ്യുന്ന സാധിക്കുന്ന കാര്യമല്ല. പക്ഷെ ഒരു കാര്യം പറയും, മനുഷ്യൻ എല്ലായിടത്തും അടിസ്ഥാനപരമായിട്ട് ഒന്നാണ്. അതിൽ എനിക്ക് ഈ കൂടുതൽ രാജ്യങ്ങൾ സഞ്ചരിക്കുന്നതോടെ ആ കാര്യത്തിൽ യാതൊരു സംശയമല്ല. എല്ലാവരും ആഗ്രഹിക്കുന്നത് സമാധാനമായി ജീവിക്കണമെന്നും, നമ്മുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകണമെന്നും, അവർക്കുള്ളതിലും ബെറ്റർ ആയിട്ടുള്ള ചാൻസ് അവർക്ക് കുട്ടികൾക്ക് കൊടുക്കണമെന്നാണ് ലോകത്തെ എല്ലാ ആളുകളും ആഗ്രഹിക്കുന്നത്. പക്ഷെ പല കാരണങ്ങളാൽ ആളുകൾക്ക് അത് സാധിക്കില്ല. ഇത് എവിടെയൊക്കെ സാധിക്കുന്നുണ്ടോ ആ സ്ഥലങ്ങളിലാണ് നമുക്ക് കൂടുതൽ നമുക്ക് ഇഷ്ടപ്പെടുന്നതായിട്ട് തോന്നുന്നത്. അപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോർവേ എന്ന് പറയുന്നൊരു രാജ്യമുണ്ട്. അവിടെ ആളുകൾ പൊതുവെ ഈ ഒരു സിസ്റ്റം വളരെ നാളുകളായിട്ട് ഉണ്ടാക്കിയത് കൊണ്ട്
കുട്ടികൾക്ക് ഏറ്റവും ഇനോ നല്ല അവിടെ ഉണ്ടാവുന്ന കുട്ടിക്കാണ് ലോകത്തിലെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഫ്യൂച്ചർ അറ്റ് ദിസ് പോയിന്റ് ഉള്ളത് എന്ന് നമുക്ക് പറയാം. പക്ഷെ അവിടെ എല്ലാ ലെവലിലും കാര്യങ്ങൾ അതുപോലെയാണ്. ഒരു ഉദാഹരണം പറയാം, നമ്മുടെ നാടുകൾ നാട്ടിലെല്ലാം ആളുകൾക്ക് കാർ അലവൻസ് കൊടുക്കുന്ന ഒരു സംവിധാനമുണ്ട്. ഒരു ഫാക്ടറി ഉണ്ടെങ്കിൽ അതിനൊരു കാർ അലവൻസ് കൊടുക്കും. അപ്പൊ അതിന്റെ ഒരു കമ്പൽസറി കണ്ടീഷൻ യു മസ്റ്റ് ഹാവ് എ കാർ എന്നുള്ളതാണ്. നോർവേയിൽ അവർ കൊടുക്കുന്നത് ഒരു സൈക്കിൾ അലവൻസ് ആണ്. അതായത് നമ്മൾ ഒരു വർഷത്തിൽ 60 ദിവസമെങ്കിലും നമ്മൾ കാർ ഉപയോഗിക്കാതെ ഇരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, സൈക്കിളിലാണ് വരുന്നതെങ്കിൽ അതിന് എനിക്ക് തോന്നുന്നു $10,000 അത്രയും എമൗണ്ട് കൊടുക്കും. ബിക്കോസ് ടു പ്രൊമോട്ട് പീപ്പിൾ ഫ്രം യൂസിങ് കാർ. രണ്ടാമത്തത്, അവിടെ ഒരു ഒരു കെട്ടിടത്തിൽ ഒരു ലിഫ്റ്റ് ഉണ്ടെങ്കിൽ ആ ലിഫ്റ്റ് ഉപയോഗിക്കാതിരിക്കാനാണ് അവരെ പ്രോത്സാഹിപ്പിക്കുന്നത്. ഓക്കെ, ലിഫ്റ്റ് ഉണ്ട്, ബട്ട് ദേ സേ യു നോ യു ആർ എൻകറേജ് നോട്ട് ടു യൂസ് ദ ലിഫ്റ്റ്. അവിടെ ഒരു മീറ്റിംഗ് ഉണ്ടെങ്കിൽ, ഇപ്പൊ ഞാൻ സാധാരണ അറ്റൻഡ് ചെയ്യുന്ന മീറ്റിംഗ് ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ വളരെ സീനിയർ ആയിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ ലെവലിലുള്ള മീറ്റിംഗ് ആണ് അറ്റൻഡ് ചെയ്യുന്നത്. ആ മീറ്റിങ്ങിന് അവർ വരുമ്പോൾ അവരാണ് ചായയും ബിസ്ക്കറ്റും, ബിസ്ക്കറ്റ് ഇപ്പൊ അവിടെ ഇല്ല, ഫ്രൂട്ട്സ് മാത്രമേ കൊണ്ടുവരുള്ളൂ, കൊണ്ടുവരുന്നത്. മീറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുഴുവൻ ക്ലീൻ ചെയ്തതിനു ശേഷം ഈ സീനിയർ ഒഫീഷ്യൽസ് അവിടെ നിന്ന് പോകും. അല്ലാതെ അവിടെ ഒരു കോഫി സെർവ് ചെയ്യാനായിട്ടൊരു സെപ്പറേറ്റ് ടീം അങ്ങനെയൊന്നുമില്ല. ആ തരത്തിൽ ഒരു ഹയർ ലെവൽ ഓഫ് എവല്യൂഷൻ ചെയ്യാൻ സാധിക്കുമെന്ന് നമുക്കൊരു പ്രൂഫ് കൂടിയാണ് അവിടെ നമ്മൾ പോകുന്നത് കാണാം. താങ്ക് യു. മുരളീട്ടൻ പറഞ്ഞതിൽ നിന്നും നോർവേ എല്ലാവരുടെയും ഒരു സങ്കല്പ രാജ്യമായി മാറുമെന്ന് പ്രതീക്ഷിക്കാൻ വളരെ ഡിഫിക്കൽട്ടായ ഒരു ക്വസ്റ്റ്യൻ ആണ് ആൻസർ ചെയ്യാൻ. കാരണം ഒരുപാട് രാജ്യങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണ് മുരളീട്ടൻ. അതുകൊണ്ട് തന്നെ ഒരു പർട്ടിക്കുലർ ഒരു രാജ്യത്തെ കുറിച്ച് പറയുക എന്ന് പ്രയാസമുള്ള കാര്യമായിരിക്കുമെന്ന് വിചാരിച്ചു. എന്തായാലും നമുക്ക് അടുത്ത ചോദ്യം വന്നിട്ടുണ്ട്. ഷർഫുദ്ദീൻ കാളികാവ് സാർ ചോദിച്ചോളൂ. സാർ, താങ്കളുടെ ഇത്രയും കാലത്തെ അനുഭവത്തിൽ അല്ലെങ്കിൽ പരിചയത്തില് കൊറോണയെ പോലെ ലോകമാകെ വ്യാപിച്ച മറ്റൊരു മഹാമാരി ഉണ്ടായിട്ടുണ്ടോ? താങ്ക് യു. കൊറോണയെ പോലെ ബാധിച്ച മഹാമാരി ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഈ ഇത്ര വേഗത്തിൽ ഇത്ര രാജ്യങ്ങൾ ഓരോ സമയം ബാധിച്ചത് ഉണ്ടായിട്ടില്ല. അപ്പൊ പ്ലേഗ് അല്ലെങ്കിൽ സ്പാനിഷ് ഫ്ലൂ എന്ന് പറയുന്നത് ഒരു കോണ്ടിനെന്റിൽ നിന്ന് മറ്റു കോണ്ടിനെന്റിൽ എത്താനായിട്ട് മാസങ്ങളും ചിലപ്പോൾ വർഷങ്ങളും എടുക്കും. പക്ഷെ കൊറോണ എന്ന് പറയുന്നത് December 2019 ചൈനയിൽ തുടങ്ങി ഏപ്രിൽ ആയി കഴിയുമ്പോഴത്തേക്കും ലോകത്തെ 193 UN അംഗരാജ്യങ്ങളിലും എത്തിക്കഴിഞ്ഞു. ആ അർത്ഥത്തിൽ ഒരു യുദ്ധമോ ദുരന്തമോ ഇത്രയും വ്യാപകമായി ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. അങ്ങനെയാണെങ്കിൽ മുരളിയുടെ, ഇന്ന് നമ്മൾ പേപ്പറിൽ വായിക്കുന്നുണ്ട് ബ്ലാക്ക് ഫംഗസ് എന്ന് പറഞ്ഞൊരു രോഗത്തെ കുറിച്ച് പത്രങ്ങളിലും വാർത്തകളിലും ഒക്കെ വരുന്നുണ്ടല്ലോ. അപ്പൊ അതും ഇതുപോലെ ഒരു സ്പ്രെഡ് ചെയ്യാനുള്ള സാധ്യത ഉണ്ടോ? മറ്റു രാജ്യം ഇന്ത്യയിൽ തന്നെ വന്നു എന്നും കേരളത്തിൽ ഉടലെടുത്തു എന്നും മുഖ്യമന്ത്രി പറഞ്ഞതായി കണ്ടു വാർത്താ സമ്മേളനത്തിൽ. അത് വീണ്ടും സ്പ്രെഡ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ടോ? ബ്ലാക്ക് ഫംഗസ് പുതിയതായി ഉണ്ടാകുന്ന ഒരു രോഗമല്ല, ഇത് പണ്ടേ ഉള്ളതാണ്. പക്ഷേ ഈ കോവിഡ് കഴിഞ്ഞ ആളുകളിൽ അത് കാണുന്നുണ്ട് എന്നുള്ള അർത്ഥത്തിലാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അത് പുതിയതായിട്ട് സ്പ്രെഡ് ചെയ്യുന്ന ഒരു ഡിസീസ് അല്ല, അത് ഇതിനു മുമ്പേ അവിടെ ഉള്ളതാണ്. ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യം വർഷ എസ് കുമാർ വന്നിട്ടുണ്ട്. വർഷ വർഷ, യു ക്യാൻ ആസ്ക്. സാർ, എനിക്ക് ചോദിക്കാനുള്ളത് എന്താ പറഞ്ഞാൽ, സാർ ഇപ്പൊ ഈ ദുരന്ത നിവാരണ രംഗത്ത് വന്നിട്ടില്ലെങ്കിൽ വേറെ ഏത് പ്രവർത്തന മേഖലയായിരിക്കും തിരഞ്ഞെടുത്തിട്ടുണ്ടാവുക? ഞാൻ അധ്യാപകനായിട്ടാണ് എന്റെ ജീവിതം തുടങ്ങിയത്. 1993 വാസ്തവത്തിൽ എനിക്ക് ഇന്നും ഏറ്റവും ഇഷ്ടം ഉള്ളത് പഠിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. നമ്മളുടെ ഇപ്പോഴത്തെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഇവാലുവേഷൻ രീതിയെ പറ്റി എനിക്ക് ചിലപ്പം ഇതൊന്നും പരാതി ഉണ്ടെങ്കിൽ പോലും അൾട്ടിമേറ്റ് ആയിട്ട് ഞാൻ അന്നും ഇന്നും ഒരു അധ്യാപകൻ തന്നെയാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇടയ്ക്കൊക്കെ ചിലപ്പോൾ തോന്നുന്ന ഒരു ഗുരു ആയിക്കൊള്ളാന്ന് തോന്നുന്നു. നമ്മുടെ സ്വാമിമാർ പോലുള്ള ഗുരു ഒക്കെ അല്ല, അവർക്കാണ് കൂടുതൽ ഓഡിയൻസിനെ കിട്ടുന്നത്. ചിലപ്പോൾ അങ്ങനെ തോന്നും, പക്ഷെ അൾട്ടിമേറ്റ് ആയിട്ട് ടീച്ചിങ് ആണ് എൻ്റെ ഒരു പാഷൻ. ആസ് എ ടീച്ചർ എനിക്കും സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. മുരളീട്ടൻ ടീച്ചർ ആവാൻ ആഗ്രഹിച്ചിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ റിട്ടയർഡ് ലൈഫിലെങ്കിലും അദ്ദേഹം ടീച്ചർ എന്നുള്ള പോസ്റ്റിലേക്ക് വരും പ്രതീക്ഷിക്കുന്നു. അടുത്തത്
ഫെബിൻ സലാം ഫ്രം ജി സി നിലമ്പൂർ ഗോൾഡൻ വാലി ഡാഫോഡിൽസ് കേൾക്കുന്നുണ്ടോ ഹലോ ആം ഐ ഓഡിയബിൾ എനിക്ക് കേൾക്കാം ഓക്കെ ഓക്കെ ഫെബിൻ അടുത്ത ചോദ്യം ശ്രീജിൽ സാർ പറഞ്ഞിട്ടുണ്ട് ശ്രീജിൽ മാഷെ ചോദിച്ചോളൂ ഒരുപക്ഷെ സ്ത്രീകളെ ബഹുമാനിക്കുന്ന സ്നേഹിക്കുന്ന ഏവരും സ്വപ്നം കാണുന്ന ഒരു കിനാശേരി ക്വസ്റ്റ്യൻ ആണ് ഞാൻ ചോദിക്കുന്നത്. പൊതുവേദികളിൽ സ്ത്രീകൾക്ക് പ്രാതിനിധ്യം കൊടുക്കണമെന്ന് മുരളിയേട്ടന്റെ ഒരു എഫ് പി പോസ്റ്റ് ഞാൻ തപ്പിക്കഴിഞ്ഞപ്പോ ഒരു 17-18 പോസ്റ്റുകളോളം കണ്ടിട്ടുണ്ട്. ഇപ്പോഴും പറയുന്നു ഇതിലൂടെ മുരളിയേട്ടൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു മെസ്സേജ് എന്താണ്? താങ്ക് യു ശ്രീജിൽ, വളരെ പ്രാധാന്യമുള്ള ചോദ്യമാണ്. ഈ ഇപ്പോൾ പ്രത്യേകിച്ചും കേരളത്തിൽ പുതിയ മന്ത്രിസഭ ഉണ്ടാകുന്നു, അതിൽ ഇനോ സ്ത്രീകൾക്ക് കൂടുതൽ പ്രാതിനിധ്യം വേണം എന്നെല്ലാം എപ്പോഴും വാദിക്കുന്നതാണ്. ഞാനത് പലപ്പോഴും ആർട്ടിക്കുലേറ്റ് ചെയ്തിട്ടില്ല, എന്നാലും ഒരിക്കൽ കൂടി പറയാം. ലോകത്ത് 50% സ്ത്രീകൾ ഉള്ളത് കൊണ്ട്, ശരാശരി 50-51 ഉള്ളതുകൊണ്ട് 50% പദവികളും സ്ത്രീകൾക്ക് നൽകണമെന്ന് അല്ല ഞാൻ വിശ്വസിക്കുന്നത്. ലോകത്തിൽ ഏതൊക്കെ തരം ക്വാളിറ്റി ഉണ്ട്, ലീഡർഷിപ്പ് ക്വാളിറ്റി ആണെങ്കിലും ആർട്ടിസ്റ്റിക് ക്വാളിറ്റി ആണെങ്കിലും അക്കാഡമിക് ക്വാളിറ്റി ആണെങ്കിലും, ഇത് ആണുങ്ങളിലും പെണ്ണുങ്ങളിലും ഒരുപോലെയാണെന്നും അത് ചില സാഹചര്യങ്ങളാൽ മാത്രമാണ് ഒരു ജെൻഡറിന് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്തതെന്നും ആണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ക്വാളിറ്റി സ്ത്രീകളിലും പുരുഷന്മാരിലും ഈക്വലായിട്ടുണ്ട്, സ്ത്രീകൾക്ക് പ്രോപ്പറായിട്ട് മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ഒരു സമൂഹം മുന്നോട്ട് പോകുന്നത് ആ സമൂഹത്തിലെ ഏറ്റവും ബെസ്റ്റ് ടാലന്റ് ആ സമൂഹത്തിന്റെ പ്രോഗ്രസിന് വേണ്ടി ഉപയോഗിക്കുമ്പോഴാണ്. അത് ടീച്ചർ ആണെങ്കിലും എഞ്ചിനീയർ ആണെങ്കിലും പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ആണെങ്കിലും ശരിയാണ്. അപ്പോൾ നമ്മളുടെ ലീഡർഷിപ്പിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള 50% പൂളിനെ ഒഴിവാക്കി ബാക്കി 50% മാത്രം നമ്മൾ ലീഡർഷിപ്പിനെ തിരഞ്ഞെടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ലീഡർഷിപ്പ് എന്ന് പറയുന്നത് ഓൺലി ഹാഫ് ആസ് ഗുഡ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഈ സ്ത്രീകൾ ലീഡർഷിപ്പിലേക്ക് വരണം എന്നുള്ളത് സമൂഹത്തിന് ഏറ്റവും ഉത്തമമായ ലീഡർഷിപ്പിന്റെ പ്രയോജനം ഉണ്ടാവണമെന്നുള്ള സെൽഫിഷ് ആയിട്ടുള്ള തോട്ടിൽ നിന്ന് ഉണ്ടാവുന്നതാണ്. അത് നമ്മൾ ഏത് രംഗത്താണെങ്കിലും, ഇപ്പോൾ നമ്മുടെ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർമാരെ എടുക്കും, കേരളത്തിൽ ഇപ്പോൾ 23 യൂണിവേഴ്സിറ്റികളുണ്ട്, അതിൽ ഒരെണ്ണത്തിലാണ് ഇപ്പോൾ സ്ത്രീ വൈസ് ചാൻസലർ ആയിട്ടുള്ളത്. കോളേജ് പ്രിൻസിപ്പൽമാരെ എടുക്കാം, മറ്റുള്ള അനവധി റേഞ്ചുകൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അപ്പോൾ കേരളത്തിലെ മന്ത്രിമാരിൽ പകുതിയും സ്ത്രീകളാവണമെന്നും കേരളത്തിലെ MLA പകുതിയും സ്ത്രീകളാവണമെന്നും കേരളത്തിലെ MPമാർ എല്ലാം പകുതികളും സ്ത്രീകളാവണമെന്നും ഇതെല്ലാം സമൂഹത്തിന്റെ മൊത്തം നന്മയ്ക്ക് വേണ്ടി വേണമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. മുരളിയേട്ടന്റെ സ്വപ്നം പൂവണിയട്ടെ. സ്ത്രീകളുടെ പ്രാതിനിധ്യത്തിന് വേണ്ടി സ്ത്രീകൾ ഇല്ലാത്തൊരു സദസ്സിൽ, ഒരാളെങ്കിലും ഇല്ലാത്തൊരു സദസ്സിൽ ഞാൻ പങ്കെടുക്കില്ല എന്ന് ഒരു FB പോസ്റ്റ് ഇട്ട ആളാണ് മുരളിയേട്ടൻ. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു മറ്റേ വിമുക്ത കിനാശേരി എന്ന് പറഞ്ഞ പോലെ സ്ത്രീകൾ വാഴുന്ന ഒരു കേരളമാവട്ടെ, ഇല്ലെങ്കിൽ ലോകമാവട്ടെ ഉണ്ടാവേണ്ടത്. അത് ചോദിച്ചിരിക്കുന്നത് MT2 പോലെ തന്നെ ഒരു SRK2 ചോദ്യം ചോദിച്ചിരിക്കുന്നത്, FBയിൽ SK2 ചോദിച്ചിരിക്കുന്നത്. അടുത്ത ചോദ്യം, നമുക്ക് നേരത്തെ വന്നിരുന്ന ചോദ്യം ഉണ്ടായിരുന്നു, ഫെബിൻ സലാം ചോദിച്ചോളൂ. നമുക്ക് ടൈം ബൗണ്ട് ആയിട്ടാണ് പോകുന്നത്, വളരെ ലിമിറ്റഡ് ടൈം മാത്രമേ ഉള്ളൂ, ചോദിച്ചോളൂ, പെട്ടെന്ന് ചോദിക്കാം. ഓക്കെ സർ, പത്രവാർത്തകളിലൂടെ നാം തൊട്ടറിയുന്ന വിഷയമാണല്ലോ പലസ്തീന്റെയും ഇസ്രായേലിന്റെയും തമ്മിലുള്ള വിഷയങ്ങൾ. അപ്പൊ ആ മേഖലയിലെ, യുദ്ധ മേഖലയിലെ അനുഭവങ്ങൾ ഒന്ന് പങ്കുവെക്കാൻ പറ്റും. താങ്ക് യു. ഞാൻ 2005 മുതൽ സ്ഥിരമായിട്ട് പലസ്തീനിൽ പോകുന്ന ആളാണ്. ഈ ഗാസ എന്ന് പറയുന്നല്ല, എനിക്ക് വളരെ ഫെമിലിയാരിറ്റി ഉള്ള പ്രദേശമാണ്. ഈ ഓരോ യുദ്ധത്തിന് ശേഷവും അവിടെ പോയി റീസ്റ്റാർട്ട് ചെയ്യാനായിട്ട് അവരെ സഹായിക്കുന്നൊരു സാഹചര്യമാണ് ഉള്ളതാണ്. അപ്പോൾ ഈ ഇപ്പോൾ അവിടെ സംഭവിക്കുന്ന ഒരു സാഹചര്യം വളരെ അപ്രിഹെൻഷനോടെ കാണുന്നൊരു ആളാണ്. അത് എന്റെ പൊളിറ്റിക്കലായിട്ടുള്ളൊരു ബാക്ക്ഗ്രൗണ്ട് എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അത് എവിടെ എങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇവിടെയാണെങ്കിലും അവിടെയാണെങ്കിലും അത് കോൺട്രിബ്യൂഷൻ ആയിട്ടേ വരാറുള്ളൂ. അപ്പൊ ഞങ്ങളെല്ലാം അവിടെ പോകുമ്പോൾ ഓരോ വാചകങ്ങൾ എഴുതുമ്പോഴും വളരെ അളന്നു തൂക്കി എഴുതാൻ സാധിക്കുള്ളൂ. അതിനുശേഷം ഞങ്ങൾ റിപ്പോർട്ട് ഉണ്ടായി കഴിയുമ്പോൾ അത്
അതിനെ രണ്ട് സൈഡിൽ നിന്നും ഇപ്പൊ എന്റെ ഫോൺ ഓൺലൈൻ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാം. ഇപ്പോ മൂന്നോ നാലോ റിപ്പോർട്ടുകൾ ഞാൻ ലീഡ് ചെയ്ത റിപ്പോർട്ടുകൾ പലസ്തീനിൽ നിന്ന് വന്നിട്ടുണ്ട് കഴിഞ്ഞ വർഷം വന്നതുൾപ്പെടെ. അതിന്റെ ഓരോ ഭാഗത്തു നിന്നും ആ റിപ്പോർട്ട് ഇതിൽ ശരിയല്ല എന്ന് പറയുമ്പോൾ രണ്ട് സൈഡും ഒരേ തരത്തിൽ തന്നെ അതിനെ ക്രിറ്റിസൈസ് ചെയ്യുമ്പോഴാണ് ഞങ്ങൾ പലപ്പോഴും ബാലൻസ്ഡ് ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത്. അവിടെ ഇപ്പോൾ നമ്മൾ പറയുന്ന ഗാസ എന്ന് പറയുന്നത് വലിയ ഒരു ചെറിയൊരു സ്ഥലമാണ് വാസ്തവത്തിൽ ഗാസ എന്ന് പറയുന്നത്. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 30 കിലോമീറ്റർ നീളവും 12 കിലോമീറ്റർ വീതിയും മാത്രമുള്ള ഒരു പ്രത്യേക പ്രദേശമാണ്. അതിന്റെ മൂന്ന് സൈഡും ഇസ്രായേലിന്റെ മായിട്ടുള്ള അതിർത്തിയാണ്. അത് വലിയ 6 മീറ്റർ പൊക്കമുള്ള കോൺക്രീറ്റ് ബാരിയറാണ്. നാലാമത്തെ ഭാഗം ഈജിപ്റ്റുമായിട്ടുള്ള ബാരിയറാണ്, അതും കോൺക്രീറ്റ് ബാരിയർ തന്നെയാണ്. ഇവിടെ നിന്ന് പുറത്തേക്ക് പോകാൻ ഈജിപ്റ്റിലേക്ക് ഒരു വഴി, ഗസയിലേക്ക് ഒരു വഴി, ഇസ്രായേലിലേക്ക് ഒരു വഴി, അങ്ങനെ രണ്ട് വഴികൾ മാത്രമേ ഉള്ളൂ. പക്ഷെ അതിന്റെ അകത്ത് മറ്റുള്ള കാര്യങ്ങൾ, ജീവിതമെല്ലാം നടന്നു പോകുന്നു. അവിടെ ഞാൻ പോകുന്ന സമയത്ത് 1.4 മില്യൺ ആയിരുന്നു, കൂടുതലായിട്ടുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആണ് അവിടെ കാര്യങ്ങൾ പോകുന്നത്. അവിടെ ആളുകൾക്ക് ഈ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ലോകത്തെ എല്ലാ ആളുകളുടെയും ഒറ്റ ആഗ്രഹം, ദേ വാണ്ട് എ ബെറ്റർ ഫ്യൂച്ചർ ഫോർ ദർ ചിൽഡ്രൻ. ഇതവിടെ അവർ നോക്കുമ്പോൾ കാണുന്നില്ല. മുമ്പോട്ട് നോക്കുമ്പോൾ അവർ ഇങ്ങനെ മുമ്പോട്ട് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫ്യൂച്ചർ കാണുന്നില്ല. കാര്യം നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു സ്ഥലമല്ല ഗാസ. ഗാസയിൽ ഞാൻ ആദ്യം പോകുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്ന 12 യൂണിവേഴ്സിറ്റികൾ എന്തോ ഉണ്ട്. ഈ 36 സ്ക്വയർ കിലോമീറ്റർ സ്ഥലത്ത് 12 യൂണിവേഴ്സിറ്റികളുണ്ട്. അപ്പൊ കുട്ടികളെല്ലാം അവർ ആത്മാർത്ഥമായിട്ട് പഠിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ ആ ഒരു ബബിളിന് പുറത്തേക്ക് പോകാനുള്ളൊരു സ്പേസ് അവർക്കില്ല. അത് ഉണ്ടാക്കുന്ന അപ്പൊ അത് ഉണ്ടായ ഒരു സോഷ്യോ പൊളിറ്റിക്കൽ കോണ്ടെക്സ്റ്റ് ഉണ്ട്. അവിടെ നിന്ന് പുറത്തേക്ക് അവർക്ക് പോകാൻ പറ്റുന്നില്ല എന്നുള്ളത് ഉണ്ടാക്കുന്ന ഒരു സെറ്റ് ഓഫ് പ്രശ്നങ്ങളുണ്ട്. അതിൽ നിന്നാണ് ഇപ്പോഴത്തെ ഒരു നിലവിലെ വിദ്യാഭ്യാസ രീതിയിൽ എത്തരത്തിലുള്ള ഇവാലുവേഷൻസ് ആണ് സാർ പ്രൊപ്പോസ് ചെയ്യുക? നമ്മൾ ഈ നിലവിലുള്ള വിദ്യാഭ്യാസ രീതി എന്ന് പറയുമ്പോൾ സ്കൂൾ കോളേജ് ഇതെല്ലാം ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ അൾട്ടിമേറ്റ് ആയിട്ട് നമുക്ക് വേണ്ടത് ഒരു എഡ്യൂക്കേഷണൽ ഔട്ട്കം എന്താണെന്നുള്ളതിനെ പറ്റി നമുക്ക് വ്യക്തമായിട്ടൊരു രൂപം വേണം. ആ ഔട്ട്കത്തിൽ ആളുകളെ എത്തിക്കുക എന്നുള്ളത് വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ ഉത്തരവാദിത്വമാകണം. അപ്പോൾ ഒരു കുട്ടി പാസ്സാവുക എന്നുള്ളത് കുട്ടിയുടെ ഒരു ഉത്തരവാദിത്വമോ? കുട്ടി തോറ്റു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നെ കുട്ടി എന്തോ ചെയ്യേണ്ടതാണ് എന്നുള്ള തരത്തിലല്ല നമ്മളതിനെ കാണേണ്ടത്. കുട്ടികളെ എവിടെ എത്തിക്കണം? അപ്പോൾ എല്ലാ കുട്ടികളെയും നമുക്ക് എഞ്ചിനീയർ ആവുമോ, എല്ലാ കുട്ടികളെയും ഡോക്ടർ ആവുമോ എന്നുള്ളതല്ല. ഈ കുട്ടികൾക്കെല്ലാം, എവരി ചൈൽഡ് ബോൺ ഹാസ് എ റൈറ്റ് ടു ബി എഡ്യൂക്കേറ്റഡ് ടു അച്ചീവ് ദ ഫുൾ പൊട്ടൻഷ്യൽ ഓഫ് ദർ ടു അച്ചീവ് ദർ ഫുൾ പൊട്ടൻഷ്യൽ. ഇതാണ് വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും വലിയ ഉദ്ദേശമെങ്കിൽ ആ പൊട്ടൻഷ്യൽ ഐഡന്റിഫൈ ചെയ്യുക, ആ ട്രാക്കിലേക്ക് അവരെ കൊണ്ടുവരിക, അതിലെ എഡ്യൂക്കേഷൻ ഔട്ട്കം അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക. ഇതായിരിക്കണം നമ്മളുടെ എഡ്യൂക്കേഷന്റെ ഉദ്ദേശം. അല്ലാതെ ഏതെങ്കിലും നമ്മളൊരു ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്തതിന് ശേഷം ഇത് നിങ്ങൾ പഠിച്ച് ഇതിൽ ഇത്ര മാത്രം മാർക്ക് മേടിച്ചാൽ ഇത് നിങ്ങൾ മെടുക്കണമെന്ന് പറയുമ്പോൾ നമ്മൾ കുട്ടികളിലേക്ക് ആ ഉത്തരവാദിത്തം ഇടുകയാണ്. നമ്മളൊരു ഫ്ലെക്സിബിലിറ്റി കാണിക്കുന്നില്ല. അത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അതത്ര എളുപ്പമല്ല, പക്ഷെ പോസിബിൾ ആണ്. ഇപ്പൊ പല രാജ്യങ്ങളിലും അവർക്കത് പൂർണ്ണമായിട്ട് മാർക്കും ചെയ്യാൻ പറ്റില്ലെങ്കിലും വ്യത്യസ്തമായ രീതികളിൽ പല ആളുകൾക്കും അത് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ എഡ്യൂക്കേഷൻ ഔട്ട്കം ഫോക്കസ് ചെയ്ത് ഇവാലുവേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഏതാണെങ്കിലും ഇപ്പൊ നമ്മൾ എല്ലാ ആളുകളെയും ഡോക്ടർ ആക്കുക എന്നുള്ളതല്ല. ഡോക്ടർ ആവാൻ ഇപ്പൊ സ്വിറ്റ്സർലാൻഡിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മെഡിക്കൽ കോളേജിൽ പ്ലസ് ടു കഴിഞ്ഞിട്ട് 300 ആളുകളെ അവർ അഡ്മിഷൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 100 ആളുകളെ അൾട്ടിമേറ്റ് ആയിട്ട് ഡോക്ടേഴ്സ് ആവുള്ളൂ. മറ്റുള്ള ആളുകൾ അതിന്റെ പല സമയങ്ങളിൽ കൊഴിഞ്ഞു പോകും. പക്ഷെ അവരൊന്നും യൂസ്ലെസ് ആവുകയല്ല ചെയ്യുന്നത്. അത് അവര് ഡിഫറെന്റ് ട്രാക്കിലേക്ക് കയറ്റി അവരെ ഏതാണോ അപ്രോപ്രിയേറ്റ് അവിടെ റീച്ച് ചെയ്യാനായിട്ട് എഡ്യൂക്കേഷൻ സഹായിക്കും. അപ്പോൾ ഞങ്ങൾ യൂസ്ലെസ് ആണെന്നൊരു തോന്നൽ ഈ വിദ്യാഭ്യാസത്തിന്റെ ഒരു സ്റ്റേജിൽ കുട്ടികൾക്ക് ഉണ്ടാവില്ല.
നമ്മൾ വളരെ ടൈം ബൗണ്ടഡ് ആയിട്ട് പോകുന്നത് കൊണ്ടാണ് വളരെ പെട്ടെന്ന് തന്നെ അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നത്. ലാസ്റ്റ് ആയിട്ട് നമുക്ക് 6:10 കഴിഞ്ഞാൽ വൈൻഡപ്പ് ചെയ്യാനുള്ളതാണ്, അടുത്ത പ്രോഗ്രാമിലേക്ക് പോകേണ്ടതുണ്ട്. ബാബു സാർ, ബാബു വർഗീസ് അദ്ദേഹമുണ്ടോ ഇവിടെ? അദ്ദേഹം നേരത്തെ ഒരു ചോദ്യവുമായി വന്നിരുന്നു, ഇല്ലെങ്കിൽ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഹലോ സാർ, ചോദിച്ചോളൂ. ഒന്നിന്റെ കാര്യമാണ്, ഈ ഡിസാസ്റ്റർ മാനേജ്മെന്റിനെ കുറിച്ചാണ് സാറ് പ്രധാനമായിട്ടൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഒരു ചോദ്യം ഉള്ളത്, ഇപ്പം ശരിക്കും നമ്മുടെ ഈ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതിന് ശരിക്കും നമ്മുടെ കുട്ടികളിൽ നിന്ന് ഒരു അവയർ ആക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അങ്ങനെ എന്തെങ്കിലും മോഡല് ലോകത്ത് എവിടെയെങ്കിലും ഉണ്ട്? ശരിക്കും പറഞ്ഞാൽ ഡീഫോറസ്റ്റേഷനും അർബനൈസേഷനും ഇൻഡസ്ട്രിയലൈസേഷനും അതുപോലെ തന്നെ ഈ കെമിക്കലൈസേഷൻ ഓഫ് ഇതെല്ലാം ഇതിന്റെ ഒരു ബേസിക് റീസൺ ആണെന്ന് ഞാൻ മനസ്സിലാക്കി. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു ഒരു ഗ്രാസ് റൂട്ട് ലെവലിൽ ഇത് കണ്ടെത്തുകയും ഈ ഇളം മനസ്സുകളിൽ തന്നെ ഇത്തരത്തിലുള്ള ആശയങ്ങൾ കൊടുക്കുകയും ചെയ്താൽ ഒരു നല്ല ഒരു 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 കമ്മ്യൂണിറ്റി ഓറിയന്റഡ് ആയിട്ട് ഒരു ജനകീയ രീതിയിൽ ഇത്തരത്തിലുള്ള ഒരു ഒരു ഇഷ്യൂ വരുമ്പോൾ നേരിടാനായിട്ട് നമുക്ക് കഴിയില്ലേ? അതിൽ അങ്ങനെ എന്തെങ്കിലും മോഡൽസ് നമുക്ക് സാറിന് എവിടെയെങ്കിലും കാണാൻ കഴിഞ്ഞിട്ടുണ്ടോ? നമ്മുടെ നാട്ടിൽ എന്താണത് അത് സാർത്ഥകമാകുന്നത്? താങ്ക് യു. തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പൊ നമുക്ക് ഏറ്റവും മൂന്ന് നല്ല എക്സാമ്പിൾസ് ഉണ്ട്. ഒന്ന് ഏനോ യു കെ ആണ്, അവിടുത്തെ സ്കൂളിലെ ക്ലാസ് തുടങ്ങുന്ന ഒന്നാമത്തെ ദിവസത്തെ ഒന്നാമത്തെ ക്ലാസ് സുരക്ഷയെ പറ്റിയിട്ടാണ്. ആ സ്കൂളിന്റെ സുരക്ഷ, സ്കൂളിൽ കുട്ടികൾ വരുമ്പോൾ അവരെങ്ങനെയാണ് പെരുമാറേണ്ടതിനെ പറ്റിയിട്ട്. ജപ്പാനിൽ ധാരാളം ദുരന്തങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ട് ജപ്പാനിലെ കുട്ടികൾ ഏറ്റവും പ്രിപ്പയർഡ് ആണ് എല്ലാത്തരം ഡിസാസ്റ്റർ. ഇപ്പൊ ഒരു സുനാമി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ കുട്ടികളോട് പറഞ്ഞിരിക്കുന്നത് വട്ടെവർ ദ ടീച്ചേഴ്സ് സേ ഫോളോ. അവിടുത്തെ പേരൻസിനോട് പറഞ്ഞിരിക്കുന്നത് കുട്ടികൾ സ്കൂളിലാണെങ്കിൽ കുട്ടികളുടെ സുരക്ഷയുടെ ഉത്തരവാദിത്വം അധ്യാപകർക്കാണ്, നിങ്ങൾ ഒരു കാരണവശാലും സ്കൂളിലേക്ക് പോരുന്നാണ്. ഇപ്പൊ ഞാൻ പലപ്പോഴും ഉദാഹരണം പറയാറുണ്ട്, എറണാകുളത്ത് ഒരു സുനാമി ഒന്നും കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെരുമ്പാടു എന്നുള്ള ആളുകൾ ഓട്ടോറിക്ഷ എടുത്ത് എറണാകുളത്തേക്ക് പോകും. അടുത്ത 15 മിനിറ്റിനകം എല്ലാ റോഡും ലോക്കാവും, എല്ലാവരും റോഡിൽ കിടന്ന് മരിക്കുകയും ചെയ്യും. സമയം ജപ്പാനിൽ അതങ്ങനെയല്ല. കുട്ടികൾ സ്കൂളിലാണെങ്കിൽ സ്കൂളിലാണ് ഉത്തരവാദിത്തം, പേരൻസിന്റെ ഉത്തരവാദിത്തം അവരുടെ ജീവൻ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പൊ അത് അത്ര ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുത്തിരിക്കുക. മൂന്നാമത്തെ ക്യൂബയാണ് ക്യൂബ. അപ്പൊ ഞാൻ ക്യൂബയുടെ കാര്യം പറയാൻ കാരണം നമുക്ക് പണം വേണമെന്നില്ല അതിന്. ആ ഒരു അവയർനെസ് ഉണ്ടാക്കാനുള്ള പ്രധാനമായിട്ടുള്ള വേണ്ടത് പണമല്ല, നമ്മുടെ ഒരു ഡിസിഷനാണ്. എന്തുകൊണ്ടാണ് കേരളത്തിൽ വരാത്തത്? കൂടിക്കൂടി വരുന്നുണ്ട്. ഇപ്പോൾ ഡിസാസ്റ്റർ മാനേജ്മെന്റ് CBSEയിലൊക്കെ സിലബസിലൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിലെ സ്കൂളിലേക്ക് ആവശ്യത്തിൽ കൂടുതൽ ഐഡിയാസ് നമ്മൾ പമ്പ് ചെയ്യുകയും അവിടെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം പോലും പുറത്തേക്ക് കളയുകയും ചെയ്യുന്നില്ല. അപ്പൊ നമ്മൾ എന്ത് ഐഡിയ വന്നാലും ജെൻഡർ സെൻസിറ്റൈസേഷൻ സ്കൂളിലേക്ക് പോട്ടെ, ലഹരി സ്കൂളിലേക്ക് പോട്ടെ, നീന്തൽ പഠിപ്പിക്കുന്ന സ്കൂളിലേക്ക് പോട്ടെ, ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണെങ്കിൽ പോലും അവിടെ പണ്ടുള്ള കാര്യങ്ങൾ ഒന്നും അവിടെ പാക്കേജിൽ നിന്ന് എടുത്തു കളയുന്നില്ല. അത് കുട്ടികൾക്കും അധ്യാപകർക്കും വലിയ പ്രഷർ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ എഡ്യൂക്കേഷണൽ റൂട്ട് ആൻഡ് ബ്രാഞ്ച് ആയിട്ട് റിവ്യൂ ചെയ്ത് ഇനിയത്തെ 21-ാം നൂറ്റാണ്ടിൽ കുട്ടികൾക്ക് എന്താണ് വേണ്ടത് എന്ന് തീരുമാനിച്ച് പഴയ 18-ാം നൂറ്റാണ്ടിൽ കൊണ്ടുവന്ന 50% സാധനങ്ങൾ എടുത്തു കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത് ശ്രീ ബാബു വർഗീസ്, അദ്ദേഹം ഡയറ്റ് ഫാക്കൽറ്റിയാണ്. അദ്ദേഹത്തിന്റെ ഭാഗത്താണ് ഇങ്ങനെ ഒരു ചോദ്യം വന്നിരിക്കുന്നത്. എന്റെ സഹോദരൻ കൂടിയാണ് ഈ ഫ്ലോറിൽ വന്നതിന് വളരെ സന്തോഷം. നമുക്ക് സാർ, ബാബു സാർ, നമുക്ക് എല്ലാ ഡയറ്റിനെയും കൂട്ടിച്ചേർത്തുകൊണ്ട് കേരളം ഒട്ടാകെ നമുക്ക് മുരളിയേട്ടന്റെ ഒരു ഒരു ടോക്ക്, നമുക്കൊരു ഇന്ററാക്റ്റീവ് സെഷൻ സംഘടിപ്പിക്കാൻ പറ്റിയാൽ നന്നായിരിക്കും. തീർച്ചയായിട്ടും മീര, ഞാനത് എനിക്ക് ഒത്തിരി താല്പര്യം തോന്നുന്നത്. തീർച്ചയായിട്ടും സാറിനോട് നമുക്ക് റിക്വസ്റ്റ് ചെയ്യാം. തീർച്ചയായും നമുക്ക് അങ്ങനെ ഒരു ഫ്ലോർ കിട്ടട്ടെ. നമ്മൾക്ക് ഇപ്പോൾ നമുക്ക് മുരളിയേട്ടനായിട്ടുള്ള സെഷൻ അവസാനിപ്പിക്കേണ്ടതുണ്ട്. ഇനിയും ഒരുപാട് പേർ ചോദ്യങ്ങളുമായി വന്നിട്ടുണ്ട്, എനിക്ക് കിട്ടിയിട്ടുണ്ട് ചോദ്യങ്ങൾ. പക്ഷേ നമുക്ക് ചോദിക്കുന്നതിനുള്ളൊരു പരിമിതി, സമയപരിമിതി ഉണ്ട്. മുരളിയേട്ടനെ കൂടുതലായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ നമുക്ക് കിട്ടിയില്ല എന്ന് വേണം പറയാൻ. വീണ്ടും ഞങ്ങൾ ഇതുപോലെ മുരളിയേട്ടനെ ശല്യപ്പെടുത്തുന്നതായിരിക്കും വീണ്ടും ഒരു ഫ്ലോർ. ഞങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം ഞങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യണം എന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. എന്തായാലും വളരെ വ്യത്യസ്തമായ മേഖലകളിൽ നിന്നുള്ള ചോദ്യങ്ങൾ വന്നു എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. താങ്ക് യു സോ മച്ച് മുരളിയേട്ട, ഒരു ഇൻവിറ്റേഷൻ തന്നപ്പോഴേക്കും ഒരു എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഇവിടെ വന്നതിന് വളരെയധികം വളരെ വളരെ നന്ദിയുണ്ട്. ഓവർ ടു ചെയർമാൻ ചിത്രാജി. താങ്ക് യു സോ മച്ച് മോഡറേറ്റർ മീര മേനോൻ ഫോർ ദി സിസ്റ്റമാറ്റിക് ഡെലിബറേഷൻ.
Information is really valuable when it is from experience. Information shared by Murali sir is an ever memorable experience for us. Thank you so much, Murali sir. I welcome J.C. Shihab, the president of JCI Vandur Town, to deliver a vote of thanks to Murali sir. Shihab ka. Hello. Yes, keka maanodu. റീജിയണൽ ഇയുടെ ഉത്സവം ഇന്നും നാളെയും നടക്കുകയാണ്. ഇതിൻ്റെ ഈ പ്രോഗ്രാമിൻ്റെ ഇപ്പോൾ നടത്തുന്ന സെഷനിൽ നമ്മോട് നല്ല ക്ലാസ് എടുത്തു തന്ന ശ്രീ മുരളി തുമാരക്കുഴി സാറിനും അതുപോലെ ജെ സി എ 21 സോണിൻ്റെ സ്വന്തമായ ഈ പ്രോഗ്രാം ഡയറക്ടറുമായ ഈ പ്രോഗ്രാമിൻ്റെ മിസ്സിസ് മീര മേനോ സാർ മേഡത്തിനും ഇതിൽ നല്ല നല്ല ചോദ്യങ്ങൾ ചോദിച്ച് ഈ പ്രോഗ്രാം ഗംഭീരമാക്കിയ എല്ലാവർക്കും റീജിയണൽ ഇയുടെ ഹൃദ്യമായ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം. താങ്ക് യു സോ മച്ച് ഷിഹാബ് ഖാ. ബിസിനസ് ഈസ് എൻ ഇൻഎവിറ്റബിൾ പാർട്ട് ഇൻ അവർ ലൈഫ്. മാർക്കറ്റിംഗ് ബിസിനസ് ഈസ് ഡെഫിനറ്റ്ലി എ ചാലഞ്ച് നൗഡേയ്സ് ആൻഡ് എ ഈസ് വേ ഈസ് ബ്രോട്ട് ബൈ അവർ ഓർഗനൈസേഷൻ ജെസിഐ. വെൽക്കം ടു ബി ടു ബി സെഷൻ. Very happy to pass to moderator J.C. Kalyan Raman, the proud member of JCI Palakkad Central. Kalyan ji, the floor is yours. Thank you Chitra ji. Okay, so ellaru ready aanallo le. Okay ente screen sharing onnu ediyamo. ആ ചെയ്യുന്ന സമയത്ത് ഞാൻ നമ്മുടെ ഇതൊന്ന് പറയാം. അതായത് നമ്മൾ ഇവിടെ ഇവിടെ ഈ ബി ടു ബി എന്ന് പറയുന്നത് ഇറ്റ്സ് എ വെരി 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 പവർഫുൾ ടൂൾ. അത് ഇന്നലെ ട്രയൽ എടുക്കുമ്പോഴെല്ലാം പലരും വരാതിരുന്നപ്പോൾ ഞങ്ങൾ പ്രത്യേകം ഞങ്ങൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. അത് എത്രമാത്രം പവർഫുൾ എന്ന് വെച്ചാൽ എൻ്റെ തന്നെ ഒരു ഉദാഹരണം എടുക്കാം. അതായത് ഞാൻ ഒരു ബി ടു ബി ഒരു ഇതിൽ പങ്കെടുത്ത ശേഷം ഞാൻ മറന്നുപോയി, ആ പങ്കെടുത്ത ഞാൻ മറന്നുപോയി. പക്ഷെ അതിൽ ഏതോ ഒരാൾ എൻ്റെ ആ നമ്പറും കാര്യങ്ങളും സേവ് ചെയ്ത് 3 മാസം കഴിഞ്ഞ് എന്നെ വിളിച്ചു. വെൻ യു ആർ സ്റ്റാർട്ടിംഗ് അപ്പ് എ ബിസിനസ് ഹി കോൾ മീ ആൻഡ് ടോൾ മീ സർ ഐ ഹാവ് ബിൻ ടുഗദർ ബി ടു ബി ആൻഡ് ഐ ഹാവ് സീൻ യുവർ ഡീറ്റെയിൽസ് ഓഫ് ഇൻ യുവർ വിസിറ്റിംഗ് കാർഡ് ആൻഡ് ഐ ആം സ്റ്റാർട്ടിംഗ് അപ്പ് എ ബിസിനസ്, എനിക്ക് നിങ്ങളുടെ സഹായം വേണം എന്ന് പറഞ്ഞുണ്ട്. സോ ബി ടു ബി ഈസ് സച്ച് എ പവർഫുൾ ടൂൾ വേർ യു ആർ ഗെറ്റിംഗ് സോ മെനി തിങ്സ് ഇവൻ വിത്തൌട്ട് സ്പെൻഡിംഗ് എ സിംഗിൾ പോയിന്റ്. സോ അതിൻ്റെ പ്രാധാന്യം എല്ലാവരും മനസ്സിലാക്കുക. ഇതിൽ വന്നിട്ടുള്ളവർ തീർച്ചയായിട്ടും അതിൻ്റെ പ്രാധാന്യം എന്തായാലും മനസ്സിലാവുന്നതിൽ യാതൊരു സംശയമില്ല. ഓക്കെ, ഇതിൽ ദ റൂൾ ഓഫ് ദി ഗെയിം ഈസ് അതായത് ഓരോരുത്തർക്കും പ്രസൻറ്റ് ചെയ്യാൻ മാക്സിമം 60 സെക്കൻഡ് അതായത് 1 മിനിറ്റാണ് ലഭിക്കുക. അപ്പോൾ ആ 1 മിനിറ്റിനകത്ത് നിങ്ങളുടെ പേര്, അതിനുശേഷം നിങ്ങൾ ഏത് ചാപ്റ്ററിൽ നിന്നാണ് വരുന്നത്, അതിനുശേഷം നിങ്ങളുടെ ബിസിനസ് എന്ത് ബിസിനസ്സാണ്, ഫോർ എക്സാമ്പിൾ ട്രെയിനിങ് ആയിരിക്കാം, ചിലപ്പോൾ ഇൻഷുറൻസ് ആയിരിക്കാം, ചിലപ്പോൾ ഹോസ്പിറ്റൽ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കമ്പനിയുടെ പേരെന്താണ്, നിങ്ങളുടെ സെലർ നോട്ട് ചെയ്തോളൂ കേട്ടോ. ഒന്നുകൂടി ഞാൻ പറയാം, നിങ്ങളുടെ പേര്, നിങ്ങൾ ഏത് ചാപ്റ്ററിൽ നിന്നാണ് വരുന്നത്, നിങ്ങളുടെ ഏതാണ് ബിസിനസ്, നിങ്ങളുടെ കമ്പനി ഏതാണ്, നിങ്ങളുടെ സ്ഥലം ഏതാണ്, ഇതിനേക്കാളും എല്ലാം ഏറ്റവും പ്രധാനം ഒരു കസ്റ്റമറെ ഹുക്ക് ചെയ്യുന്ന പോലെ നിങ്ങളുടെ സ്പെഷ്യാലിറ്റി എന്താണ്, അത് കൂടാതെ ഏറ്റവും അവസാനം വളരെ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ നിങ്ങളുടെ കോൺടാക്ട് നമ്പർ പറയുക. നിങ്ങൾക്ക് 60 സെക്കൻഡ് സമയമുണ്ട് കേട്ടോ, 60 സെക്കൻഡ് ഇഷ്ടം പോലെ സമയമുണ്ട്. സോ വാട്ട് ഐ വിൽ ഡു ഈസ് ഞാനിപ്പോ സ്ക്രീൻ ഷെയർ ചെയ്യാം. സോ 1 by 1 ഇറ്റ് വിൽ ബി കമ്മിങ്. അടുത്ത ആരാണെന്നുള്ളത് സ്ക്രീനിന്റെ താഴെ തന്നെ, അടുത്ത് പറയേണ്ട ആരാണെന്നുള്ളത് സ്ക്രീനിന്റെ താഴെ തന്നെ വരും. സോ നിങ്ങൾ എല്ലാവരും റെഡി ആയിരിക്കുക. ബി എനർജറ്റിക് ആൻഡ് ജസ്റ്റ് തിങ്ക് ദാറ്റ് അരുൺ നാരാത്ത് വരുന്നുണ്ട്. കൻ ഐ അഡ്മിറ്റ്? ഓക്കെ. സോ എല്ലാവരും തന്നെ ഈ ബി ടു ബി കഴിഞ്ഞ് പോകുമ്പോൾ തന്നെ നമുക്കൊരു ബിസിനസ് കിട്ടണം എന്നുള്ള രീതിയിൽ നല്ല ബ്രാൻഡിങ് ഇറ്റ്സ് എ പേഴ്സണൽ ബ്രാൻഡിങ് മറ്റുള്ളവർ ക്യാച്ച് ചെയ്യുന്ന പോലെ രീതിയിൽ തന്നെ നല്ല പവർഫുൾ ആയിട്ട് തന്നെ എല്ലാവരും പറയുക. ഒരു അഭ്യർത്ഥന ഉള്ളത് ബാക്കിയുള്ളവർ എല്ലാവരും മ്യൂട്ട് ചെയ്തിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. കഴിയുമെങ്കിൽ എല്ലാവരും സ്വന്തം വീഡിയോ ഓൺ ചെയ്ത് വെക്കുക. എല്ലാവരും സ്വന്തം വീഡിയോ കഴിയുമെങ്കിൽ ഓൺ ചെയ്ത് വെക്കുക. ഓക്കെ, സോ നൗ ഐ ജസ്റ്റ് ഷെയർ ദ സ്ക്രീൻ നൗ. കല്യാൺജി ഒരു മിനിറ്റ് ഇത് കല്യാൺജി പറഞ്ഞതിന് കൂട്ടത്തിൽ ഞാനൊരു കാര്യം പറയുകയാണ്. എല്ലാവരും ഒരു പേപ്പറും ഒരു പേനയും എടുത്ത് കയ്യിൽ വെക്കുക. ഒരു വ്യക്തി പറയുന്ന ബിസിനസ് അതെന്താണ് ആ വ്യക്തി ആ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇത് കഴിഞ്ഞ് ലാസ്റ്റിൽ ഓറലായിട്ട് 5 പേരോട് ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കുന്നതായിരിക്കും.
ഇപ്പൊ എക്സാമ്പിൾ ഇപ്പോ കല്യാൺജി അവിടെ ഒരു കാര്യം അവതരിപ്പിച്ചു, കല്യാൺജി കല്യാൺജിയുടെ ബിസിനസ് അവതരിപ്പിച്ചു. കല്യാൺജി പറയുകയാണ് എനിക്ക് മലപ്പുറത്തൊരു നീഡ്, എനിക്ക് ഒരു ഹോസ്പിറ്റലിൽ എനിക്ക് കണക്ട് ചെയ്ത് തരണം എന്ന് കല്യാൺജി പറയുകയാണെങ്കിൽ ഞാനതിലൂടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും ആ കാര്യം എന്താണ് കല്യാൺജി നീഡായിട്ട് നിങ്ങളോട് ചോദിച്ചത് അല്ലെങ്കിൽ പറഞ്ഞത് എന്നുള്ളത് ഞാൻ ചോദിക്കും. അത് ഓവറായി ഈ സ്ക്രീനിൽ കാണുന്ന ആരാണോ ആദ്യം കിട്ടുന്നത് അവരോട് ആയിരിക്കും ചോദിക്കുക. അപ്പോൾ എല്ലാവരും ഒരു പേപ്പർ പാനെടുത്ത് വ്യക്തമായി പറയുന്ന മറ്റുള്ളവർ പറയുന്ന ബിസിനസ്സിൻ്റെ പേരാണെങ്കിലും അവരുടെ നീഡാണെങ്കിലും ഒരു കാര്യങ്ങളും ഒന്ന് എഴുതി. യാതൊരു വിധ വേണമെങ്കിൽ ഒരു സമയം ഒരു 5 മിനിറ്റ്സ് വെക്കാൻ പറ്റില്ല ആരെ കൊണ്ട്. ഓക്കെ, നൗ ദ ടൈം സ്റ്റാർട്ട്സ്, ദ ടൈം സ്റ്റാർട്ട്സ് നൗ. ലീഡ് കോളേജ്. Okay. Hi everyone. Myself Jayan belongs to Palakkad Central Chapter, doing category furniture, doing furniture business at Palakkad. Yana Palakkad Shilpi Furniture nanthara sthavana nadathana kalpathi chaathapurathana Calicut bypass road lana sthavana ullathu. Ella tharathilulla furniture ellam deal cheyyunnundu, wooden, plastic, fiber, mattress, especially in teakwood. ഫർണിച്ചറുമായിട്ട് ബന്ധപ്പെട്ടത് എന്താവശ്യം ഉണ്ടെങ്കിലും ബിസിനസ് റൂഫിംഗ് ഷീറ്റ് ആൻഡ് അക്സസറീസ്. ഞാൻ 13 വർഷമായിട്ട് ബിസിനസ്സിലുള്ള ഒരാളാണ്. റൂഫിംഗ് ഷീറ്റിൻ്റെ എല്ലാ ഐറ്റംസും ഉണ്ട്. തുടക്കത്തിൽ നമുക്ക് പിന്നെ അപ്പോളോ പൈപ്പ്, ടാറ്റ സ്റ്റച്ചറ പൈപ്പ്സ് മുതലായ ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നുണ്ട്. ഇതുകൂടാതെ നമുക്ക് 2 ബ്രാഞ്ചുകൾ കൂടി ഉണ്ട്. നല്ല രീതിയിൽ ബിസിനസ് മുന്നോട്ട് ചെയ്യാനുള്ള ഒരു പ്രാവീണ്യം കിട്ടും എന്നുള്ള രീതിയിൽ തന്നെയാണ് ബിറ്റ്വീൻ മീറ്റിംഗ് വന്നിട്ട് ബിസിനസ് നല്ല രീതിയിലാകട്ടെ. ജയ ശ്രീ രഞ്ജിത്ത് രഞ്ജിത്ത് ഉണ്ടോ? ഓക്കെ, വി പി എച്ച് എന്റർപ്രൈസസ് ഉണ്ടോ? നാളികേരത്തിന്റെ നാട്ടിൽ ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ആദ്യനാരായണ കിരിക്കോല് പോലുള്ള ഒരു നാല് കാലുകളെ വോയിസ് ബ്രേക്ക് ആവുന്നു. വോയിസ് ബ്രേക്ക് ആവുന്നു കേട്ടോ. രഞ്ജിത്ത് ആയിരുന്നോ? രഞ്ജിത്ത് രഞ്ജിത്തിന്റെ വോയിസ് ബ്രേക്ക് ആയി. ശരി, ലാസ്റ്റ് ആദ്യം എല്ലാവർക്കും വിട്ട പേര് സമയം കൊടുക്കാം. ഹലോ രഞ്ജിത്ത്. രഞ്ജിത്ത് ഉണ്ടോ? ക്ലിയർ ആവുന്നില്ല, ഒന്നും കേൾക്കുന്നില്ല. കേട്ടോ?
ലാസ്റ്റ് ഒരിക്കൽ കൂടെ വരാം, ഒന്ന് നല്ല റേഞ്ച് ഉള്ള സ്ഥലം ഒന്ന് നോക്കൂ. ബി പി എച്ച് എന്റർപ്രൈസസ് ഇല്ല, ജയ്സൽ ഉണ്ടായിരുന്നല്ലോ, ജയ്സൽ ഇല്ല, അഫ്സൽ ഉണ്ടോ? ഹലോ, ജയ്സൽ ഉണ്ട് സാർ, നമസ്കാരം. ആ പറയൂ പറയൂ പറയൂ. നമസ്കാരം സാർ, എന്റെ പേര് ജയ്സൽ, ഞാൻ എടക്കര ഗോൾഡൻ വാലിയിൽ നിന്ന് വരുന്നു. എടക്കരയ്ക്ക് അടുത്ത് വൈക്കടം എന്ന പ്രദേശത്ത് ബി പി എച്ച് എന്റർപ്രൈസസ് എന്ന പേരിൽ കഴിഞ്ഞ 10 വർഷമായിട്ട് ഒരു എഫ് എം സി ജി ഡിസ്ട്രിബ്യൂഷൻ സ്ഥാപനമാണ് നടത്തിവരുന്നത്. ഇന്ന് മാർക്കറ്റിലെ മേജർ ബ്രാൻഡുകളായ ബ്രിട്ടാനിയ, കാഡ്ബറി, ഹോർലിക്സ്, ജി എസ് കെ, ഫെറോ, കിൻഡർജി തുടങ്ങിയ കമ്പനികളാണ് ഡീലർഷിപ്പ് ഉള്ളത്. റീറ്റെയിലേഴ്സിന് ആവശ്യമുള്ള മുൻനിര ബ്രാൻഡുകൾ നല്ല രീതിയിൽ സർവീസ് നടത്തി ഒരു 1800 വരുന്ന റീറ്റെയിലേഴ്സായിട്ട് നല്ലൊരു ആത്മബന്ധം പുലർത്തിക്കൊണ്ട് പോവാണ്. ഈ ഒരു 1200 വരുന്ന റീറ്റെയിലേഴ്സാണ് എൻ്റെ ഒരു നെറ്റ്വർക്ക്. ഈ നെറ്റ്വർക്ക് ഉപയോഗിച്ച് ഒരു പുതിയ ബ്രാൻഡ്, ഒരു ഓൺ ബ്രാൻഡ് ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ആഗ്രഹത്തിലാണ്. ഇതുപോലുള്ള ബി ടു ബി ബിസിനസ് മീറ്റിൽ വന്ന് എന്തെങ്കിലും പുതിയ ഐറ്റങ്ങൾ ആഡ് ചെയ്ത് ബ്രാൻഡ് ചെയ്യാൻ എനിക്ക് താല്പര്യം ഞാൻ പഠിപ്പിക്കുന്നു. എന്റെ കോൺടാക്ട് നമ്പർ 9645171705. ഓക്കെ, താങ്ക് യു. ഫോർ ഹോംസ്. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ഹോസ്റ്റലിൽ മ്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ ടൈം കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അതുകൊണ്ട് എന്നൊന്നും മ്യൂട്ട് ചെയ്യണമെന്ന് പറയട്ടെ. ഹോസ്റ്റ് ആരായിരുന്നു? ഷാജുനെ മ്യൂട്ട് ചെയ്യല്ലേ, ജെ സി ഷാജുനെ മ്യൂട്ട് ചെയ്യണ്ട. ഇല്ല, സംസാരിക്കുന്ന സമയത്ത് അൻവർ ഫോർ ഹോംസ് ഉണ്ടോ? അൻവർക്ക ഉദയനൻ ചെട്ടിയാർ സൺസ്, ഉദയനൻ ചെട്ടിയാർ സൺസ് ഉണ്ടോ? പ്രജീഷ്. യെസ് കല്യാണ് ജി, പോരട്ടെ പോരട്ടെ. ആ യാ, താങ്ക് യു. ഓഡിയബിൾ അല്ലേ? ആ ക്ലിയർ, പക്കാ പക്കാ. ആ യാ, താങ്ക് യു സാർ. ഞാൻ, എന്റെ പേര് സജീഷ് മുനോ, ജെ സി ഫറൂഖ് മെട്രോ 2018 പ്രസിഡന്റ് ആയിരുന്നു ഞാൻ. ഫറൂഖില് കെ ഉദയനൻ ചെട്ടിയാർ സൺസ് എന്ന് പറയുന്ന ഒരു ടെക്സ്റ്റൈൽ ബിസിനസ് ആണ് നടത്തുന്നത്. ഒരു തേർഡ് ജനറേഷൻ ബിസിനസ് ആണ്, 75 വർഷത്തോളമുള്ള ഒരു പാരമ്പര്യമുള്ള ഒരു ബിസിനസ് ആണ്. ഇവിടെ നല്ല രീതിയിൽ ബിസിനസ് പോകുന്നുണ്ട്. ഒരുപാട് എക്സിസ്റ്റിംഗ് നല്ല കസ്റ്റമേഴ്സ് തന്നെ ഞങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ സ്കൂള്, കോളേജ്, ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് വേണ്ട എല്ലാ തരം യൂണിഫോമുകളും എത്ര വലിയ ക്വാണ്ടിറ്റിയിൽ ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഒരുപാട് മേജർ ബ്രാൻഡ്സുകൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്, രാംരാജ്, എക്കിടെക്സ്, അതുപോലെ ഷേട്ടിലായാലും ഓട്ടോ, വൈറ്റ് മിനിസ്റ്റർ വൈറ്റ്, അതായത് ഒരുപാട് ധോത്തികൾ, അത് എത്ര ക്വാണ്ടിറ്റിയിൽ എങ്ങനെ വേണമെങ്കിലും എവിടെ വേണമെങ്കിൽ ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നതായിരിക്കും. ഫറൂഖ് റെയിൽവേ സ്റ്റേഷന്റെ നേരെ ജസ്റ്റ് ഓപ്പോസിറ്റ് തന്നെ, ട്രെയിൻ ഇറങ്ങി മെയിൻ റോഡിലേക്ക് വരുമ്പോൾ അതിന്റെ ഓപ്പോസിറ്റ് തന്നെ ആയിട്ടുള്ള ഒരു ഷോപ്പാണ്. അപ്പോ എല്ലാവരുടെ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. താങ്ക് യു. ഫറൂഖ് ഫർമ. ഹലോ, കേൾക്കുന്നുണ്ടോ സാറേ? ഫറൂഖ് ഫർമ കേൾക്കുന്നുണ്ടോ? കേൾക്കാം കേൾക്കാം, പെർഫെക്റ്റ്, പറഞ്ഞോളൂ. ഗുഡ് ഈവനിങ്. എന്റെ പേര് ഫിറോസ് ആണ്, ജെ സി ഫറൂഖ് മെട്രോന്റെ 2011 പ്രസിഡന്റ് ആണ്. എന്റെ മെയിൻ പരിപാടി ഫാർമസ്യൂട്ടിക്കൽ ഡിസ്ട്രിബ്യൂഷൻ ആണ്, മാർക്കറ്റിംഗ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ ആണ്. ഇപ്പൊ സ്പെഷ്യൽ ആയിട്ട് നമ്മുടെ ഈ കോവിഡ് ഐറ്റംസിനുള്ള എല്ലാ ഐറ്റംസ് ഹോൾസെയിൽ ആയിട്ട് ഞാനിപ്പോൾ കൊടുക്കുന്നുണ്ട്. എസ്പെഷ്യലി ഇപ്പം മാർക്കറ്റിൽ ഷോർട്ടേജ് ആയിട്ടുള്ള പി പി കിറ്റ്, സാനിറ്റൈസർ, മാസ്ക്, ഗ്ലൗസ്, പൾസ് ഓക്സിമീറ്റർ, ഓക്സിജൻ കോൺസെൻട്രേറ്റർ, ഇതെല്ലാം ഇപ്പോൾ ഹോൾസെയിൽ റേറ്റിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. ആർക്ക് വേണമെങ്കിൽ എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഫോൺ നമ്പർ 9387527892. കൂടാതെ ഞാൻ സ്ഥിരമായിട്ട് ചെയ്തു കൊണ്ടിരിക്കുന്നത് എന്റെ സുനീജ് ഫാർമ ആണെന്ന് പറഞ്ഞ ഫാർമസ്യൂട്ടിക്കൽ ഡിസ്ട്രിബ്യൂഷൻ ആണ്. ഓക്കെ, താങ്ക് യു.
എന്റെ പേര് പ്രസീത. ഞാൻ ജെ സി നിലമ്പൂർ ഗോൾഡൻ വാലി ഡാഫോഡിൽസിലെ അംഗമാണ്. ഈ വർഷത്തെ പ്രസിഡന്റ് ആണ്. ഞാൻ കസാഡി ബാമ്പിനി എന്നൊരു മോണ്ടിസോറി സ്കൂൾ നടത്തുന്നുണ്ട്. നിലമ്പൂരാണ്. അഞ്ചു വർഷമായിട്ട് ഞാൻ ഈ സ്കൂള് നിലമ്പൂർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളുടെ മാനസികോല്ലാസത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് കളിചിരികളിലൂടെ രസകരമായ ആക്ടിവിറ്റീസിലൂടെ പരമ്പരാഗത സ്കൂളുകളിൽ നിന്നും വ്യത്യസ്തമായി മോണ്ടിസോറി സിലബസിൽ 2.5 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസം, അതാണ് നമ്മൾ ചെയ്യുന്നത്. ഞാന് രജീഷ് മട്ടുപുറത്ത്. ഞാൻ ഫറോക്ക് മെട്രോയുടെ പ്രസിഡന്റ് ആണ് ഇപ്പത്തെ. കറവി, ഞാനൊരു 15 വർഷമായിട്ട് കാലിക്കറ്റ് മലപ്പുറം രണ്ട് ബ്രാഞ്ചുകൾ നടത്തുന്നു. നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റീസ് ബ്രോക്കിംഗ് സെക്ഷൻ, ബ്രോക്കിംഗ് കമ്പനി ഉണ്ട്, ടാക്സേഷൻ വിങ്, ഡാറ്റ മാനേജ്മെന്റ്, ടിൻസൺ സെന്റർ, ഫിനാൻഷ്യൽ ആയിട്ടുള്ള എല്ലാ ആക്ടിവിറ്റീസ് ചെയ്യുന്ന സ്ഥാപനമാണ്. താങ്ക്സ്. വെരി ഗുഡ്. നെക്സ്റ്റ്, Y2K സ്ക്രീൻ പ്രിന്റ്സ്. ഫാസിൽ ആണ്. ഫാസിൽ ഉണ്ടോ? എന്റെ പേര് അതെ അതെ, എന്റെ പേര് ഫാസിൽ. ഞാൻ ജെ സി ഫോറോക്ക് മെട്രോയുടെ 2019 പ്രസിഡന്റ് ആണ്. ഞാൻ എന്റെ ബിസിനസിന്റെ പേര് ഡോട്ട് നെറ്റ് എന്നാണ്. പ്രിന്റിംഗ് അഡ്വർടൈസിംഗ് മാർക്കറ്റിംഗ് സൊല്യൂഷൻ ആണ്. കോഴിക്കോട് ബേസ്ഡ് ആണ് നടക്കുന്നത്. കോഴിക്കോട് വ്യാപാര പോലാണ് സാധനം. പിന്നെ നമ്മുടെ പ്രിന്റിംഗ് നമ്മൾ കരുവാട് ചെയ്യുന്നത് ഒരു ടീഷർട്ടിന്റെ പ്രൊഡക്ഷൻസ് ഉണ്ട്. ടീഷർട്ട് അതുപോലെ ജേഴ്സികളൊക്കെ ചെയ്യുന്നു. അതൊക്കെ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ. നമ്പർ പറയും, നമ്പറും പറയും. നമ്പർ 9895958 59. വേറൊരു ബിസിനസ് ഉള്ളത് നമുക്ക് നമ്മുടെ ഓഗ്മെന്റഡ് റിയാലിറ്റി, നമ്മൾ ഓൺലൈൻ ബിസിനസ്, ഓൺലൈൻ കോൺഫറൻസ് ഒക്കെ ചെയ്യുന്നു. നമ്മൾ ഓൺലൈൻ ആയിട്ട് അവർ മുന്നേ കോൺടാക്ട് ചെയ്യാം. ഉണ്ടോ? ഇല്ല. ഇല്ല. ആ, ദാറ്റ്സ് മീ. എൻ്റെ പേര് കല്യാൺ. ഞാൻ പാലക്കാട് ജെ സി ഐ പാലക്കാട് സെൻട്രലിൽ നിന്നാണ് വരുന്നത്. എൻ്റെ ബിസിനസ് എന്ന് പറഞ്ഞാൽ ഓൺലൈൻ സ്റ്റാർട്ടപ്പ് ആൻഡ് എൻ്റർപ്രണർ കോച്ചാണ്. അതായത് ഒരു പുതിയ സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ ഒരു നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സംരംഭം അതിനെ വേറെ ലെവലിലേക്ക് എത്തിക്കണമെന്ന് വരുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞാൻ കൂടെ സഹായിയായിട്ടുണ്ടാവും. പ്രത്യേകിച്ച് നിങ്ങൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഒരു ഇൻഡസ്ട്രിയാണ് ഹോസ്പിറ്റൽ ഇൻഡസ്ട്രി. ആ ഹോസ്പിറ്റൽ ഇൻഡസ്ട്രിയിൽ ഔട്ട് പേഷ്യന്റ് ഇല്ലാണ്ട് പല പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ആ ഹോസ്പിറ്റൽ ഇൻഡസ്ട്രി, നഷ്ടത്തിലോടുന്ന ഹോസ്പിറ്റൽ ഇൻഡസ്ട്രിയെ എങ്ങനെ ലാഭകരമാക്കി മാറ്റിയെടുക്കാം എന്നുള്ളതും, എങ്ങനെ നല്ലൊരു ഹോസ്പിറ്റലാക്കി മാറ്റിയെടുക്കാം എന്നുള്ളതും, ഏതെങ്കിലും ഹോസ്പിറ്റൽസ് താല്പര്യമുണ്ടെങ്കിൽ എന്നെ സമീപിക്കുക. നിങ്ങളുടെ അറിവിൽ ഏതെങ്കിലും ഹോസ്പിറ്റൽസ് അവർക്ക് സപ്പോർട്ട് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ദയവായി എൻ്റെ നമ്പർ കൊടുക്കുക. എൻ്റെ നമ്പർ 9495854409. Thank you. Baku. Baku undo? Undayirunnu. Sabarish, Baku nu kondu varanu parnadu. Hello. Pulli starting la undarunnu join cheyidunnu. Friend unde pulli undu da. Hello. Ah, paru thonikku. Hello. Ah, start, start. Hello. Clear. Audible ana sir? Adhe. Yes. ആ സാർ, നമ്മള് എന്റെ പേര് ഷഫ്തർ. ഞാൻ അവലോകോട് ജെ സി ഐ ചാപ്റ്ററിന്റെ ഭാഗമാണ്. ഇത് വന്നിട്ട് ബേക്ക് പറഞ്ഞ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ്. ബേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ബേക്ക് ടു വൂ, അതായത് കേക്ക്സ്, കൺഫെക്ഷണറീസ് എല്ലാം ബേക്ക് ചെയ്യുന്ന ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ്. നിങ്ങൾക്ക് ഇതില് ഇപ്പൊ പല ഓൺലൈൻ കേക്കുകളും സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതിനെന്താ വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർ സർവീസ് ആണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഇത്. ഇപ്പൊ ഈ ലോക്ക്ഡൗൺ കാലഘട്ടത്തൊക്കെ നമുക്ക് ആകെ ഒരു ഡൗൺ ആയിരിക്കുന്ന ടൈമായിരിക്കും. അപ്പൊ അതിലൊക്കെ ഞങ്ങള് വിത്ത് കേക്കിന്റെ കൂടെ സ്പെഷ്യൽ ഗിഫ്റ്റ്സും കാര്യങ്ങളൊക്കെ കസ്റ്റമേഴ്സിന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സൂൺ നിങ്ങൾക്ക് ബേക്ക് എല്ലാവിടെയും കാണാം. അപ്പോൾ താങ്ക് യു സർ, താങ്ക് യു ഫോർ യുവർ ടൈം. ഉണ്ടോ? ഹലോ, ഉണ്ടോ? നെക്സോ ഉണ്ടോ? ഹലോ, നമസ്കാരം. പറഞ്ഞോളൂ, ക്ലിയർ ആണ്, പറഞ്ഞോളൂ. എന്റെ പേര് ഹരീഷ് കൊല്ലപുലത്ത്. ഞാൻ ജെ സി എ രാമനാട്ടുകര. നെക്സോ എന്ന പേരിൽ, എന്ന ബ്രാൻഡ് നെയിമിൽ ഫുട്വെയർ മാനുഫാക്ചറിംഗ് ആണ് ഞങ്ങളുടെ മേഖല. ഞങ്ങൾ 17 കമ്പനികളുടെ ഒരു കൂട്ടായ്മയാണ്. ഞങ്ങൾ കേരളം, തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര,
എന്നീ സംസ്ഥാനങ്ങളിൽ 200 ഡീലേഴ്സുമായിട്ട് ഞങ്ങൾ ബിസിനസ് ചെയ്യുന്നുണ്ട്. കൂടാതെ ഞങ്ങൾ ഇപ്പോൾ ഓൺലൈനായി റിലയൻസ് സജീവമായി ധാരണയിലായിട്ടുണ്ട്. അവർ റീറ്റെയിലേഴ്സിനെ ഓൺലൈനിലൂടെ ബിസിനസ് ചെയ്യുന്നതിന് ഞങ്ങളെ സഹായിക്കുന്നതാണ്. പി ഒ ഫുഡ്വെയർ, നിക്കഡ് ഷൂസ്, ഹാൻഡ്മെയ്ഡ് ഷൂസ് മുതലായ ഞങ്ങളുടെ പ്രോഡക്റ്റുകളാണ്. ഓക്കെ, താങ്ക് യു. ഞാൻ 4633343. ഓക്കെ, താങ്ക് യു, താങ്ക് യു. സി എം ട്രേഡിംഗ് കമ്പനി ഷംസീർ, ഷംസീർ സാർ ഉണ്ടോ? ഫ്രണ്ട്സ് ബിൽഡിംഗ് മെറ്റീരിയൽസ് ഉണ്ടോ? നക്ഷത്ര സാർ ഉണ്ടായിരുന്നല്ലോ, നക്ഷത്ര. ഗുഡ് ഈവനിങ് ഓൾ, മൈസെൽഫ് പി കെ മുഹമ്മദ് റിയാസ്, ജെ സി രാമനാട്ടേറിയാണ് മാനേജിംഗ് ഡയറക്ടർ ഓഫ് നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ്. ഞങ്ങൾ മൂന്ന് ബ്രാഞ്ചസ് ആണ് ഉള്ളത്, ഫറൂഖ്, പന്തിരങ്കാവ്, അരക്കിണർ. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ മാനുഫാക്ചറിംഗ് യൂണിറ്റുകൾ ഉള്ളത് കൊണ്ട് നിങ്ങളുടെ ഇത് വേണ്ടപ്പെട്ടവർക്ക് ഹോൾസെയിൽ വിലയിൽ വെഡിങ് ആനുകൂല്യമായിട്ടും വെഡിങ് ആവശ്യങ്ങൾക്കും ഞങ്ങൾക്ക് ഗോൾഡ് സപ്ലൈ ചെയ്യാൻ പറ്റും. ഒപ്പം തന്നെ ഞങ്ങൾ മെഷീൻ ചെയിൻസ്, മെഷീൻ ബാംഗിൾസ്, അങ്ങനെ കുറച്ച് ഐറ്റങ്ങൾ ഞങ്ങൾ സ്വന്തം ചെയ്യുന്നത്. നിങ്ങളെ പരിചയം ജ്വല്ലറികൾ ലിസ്റ്റ് ചെയ്യാൻ പറ്റും. പ്ലീസ് കോൺടാക്ട് മീ, മൈ നമ്പർ ഇസ് 8943750027. താങ്ക് യു. എക്സൽ മാർക്കറ്റിംഗ് ഉണ്ടോ? ബിനായ ആർക്കിടെക്ചർ. ഓക്കെ, ഹൈ, ഐ ആം മുഹമ്മദ് ഷഹീർ, ആർക്കിടെക്ട് ഫ്രം മലപ്പുറം ലോ. നമുക്കറിയാം ബേസിക് ആയിട്ട് മനുഷ്യർക്ക് വേണ്ട മൂന്ന് എലമെന്റ്സിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഷെൽട്ടർ. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വീടുകളായിക്കോട്ടെ, അല്ലെങ്കിൽ എനി ബിൽഡിംഗ്, അതിന്റെ മൊത്തത്തിലുള്ള പ്ലാനിങ് ഡിസൈനിങ് 3D ഒക്കെ അതിന്റെ സർവീസാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ അറിവിലുള്ള നിങ്ങളുടെ കൂട്ടുകാർക്കോ, പ്രത്യേകിച്ച് നമ്മുടെ JCI കുടുംബാംഗങ്ങൾക്ക് സ്പെഷ്യൽ സർവീസുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോ എനിവേ, ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിലും നമുക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, താങ്ക് യു. മലബാർ ട്രേഡേഴ്സ് ഉണ്ടോ? ആ, മെൽറ്റ് സാർ ഉണ്ടായിരുന്നു. ആ, സഫീൻ സാറേ. ഇറ്റ് ഈസ് മീ. ഓക്കെ, നമസ്കാരം. ഞാൻ മെൽറ്റ് കൗൺസിലിംഗ് സെന്ററിലെ കൗൺസിലിംഗ് സൈക്കോളജിക്കൽ കൗൺസിലറാണ്. ഞാനും എന്റെ സുഹൃത്ത് സുബീഷും കൂടിയാണ് അത് നടത്തിക്കൊണ്ടുപോകുന്നത്. 13 വർഷമായിട്ട് കൗൺസിലിംഗ് രംഗത്ത് പരിചയമുണ്ട്. ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന മേഖല എന്ന് പറയുന്നത് കുട്ടികളുടെ പ്രശ്നങ്ങളും അതോടൊപ്പം തന്നെ ഫാമിലി കൗൺസിലിംഗുമാണ്. അതോടൊപ്പം ട്രെയിനിങ്ങും ഉണ്ട്. അപ്പോൾ ഈ കാലത്തും ഞങ്ങൾ വാട്സപ്പിലൂടെയും അതോടൊപ്പം തന്നെ സൂമിലൂടെയും ഒക്കെ ചെയ്യുന്നുണ്ട്. കേരളത്തിലെ മിക്ക സ്ഥലങ്ങളിലും ഞങ്ങൾ ക്ലയൻസ് ഉണ്ട്. അതോടൊപ്പം തന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ഇപ്പോൾ ക്ലയൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാര്യത്തിൽ നിങ്ങൾക്കും ഞങ്ങളെ സഹായിക്കാൻ പറ്റും. എല്ലാ രീതിയിലും ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അവർ നൽകുന്നതാണ്. ഞങ്ങളുടെ നമ്പർ 9605888234. താങ്ക് യു. വെരി ഗുഡ് സർവീസ്, വെരി ഗുഡ് സർവീസ്. യെസ് സർ. ഹലോ, നമസ്കാരം. ഞാൻ മലപ്പുറത്ത് നിന്ന് വരുന്നു. എന്റെ പേര് റഹൂമി എന്നാണ്. യസാര എന്ന് പറയുന്നത് ഓർഗാനിക് ഡിജിറ്റൽ മാർക്കറ്റിംഗിന്റെ സാധ്യമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇ കൊമേഴ്സ് രംഗത്തെയും കണക്ട് ചെയ്തുകൊണ്ട് റെഫറൽ മാർക്കറ്റിംഗ് സിസ്റ്റത്തിലൂടെ ഒരു വിപണന സാധ്യത പരമാവധി ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. ഒരു ഓൺലൈൻ മാർക്കറ്റിംഗ് പ്ലാറ്റ്ഫോമാണ് യസാര എന്ന് പറയുന്നത്. നിലവിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രൊഡക്റ്റുകൾ മാനുഫാക്ചർ ചെയ്യുന്ന ആളുകളോ അതല്ലെങ്കിൽ നിങ്ങളെ പരിചയത്തിലുള്ള ആളുകളോ ഉണ്ടെങ്കിൽ നമ്മളായിട്ട് കണക്ട് ചെയ്ത് തരാം. അവരുടെ പ്രൊഡക്റ്റുകൾ നമ്മുടെ സ്റ്റോറിൽ ആഡ് ചെയ്യാൻ പറ്റും, ലിസ്റ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ മാർക്കറ്റിംഗ് സാധ്യത നമ്മൾ ഒരു റെഫറൽ മാർക്കറ്റിംഗ് സിസ്റ്റത്തിലൂടെയാണ് ഉപയോഗിക്കുന്നത്. ഒരു നമ്മുടെ നിത്യ വരുമാനത്തിനോടൊപ്പം, നമ്മുടെ നിലവിലുള്ള വരുമാനത്തോടൊപ്പം ഒരു അധിക വരുമാനം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്ലാറ്റ്ഫോം കൂടിയാണ്.
എന്തെങ്കിലും സംശയം എന്റെ ഓഫീസ് നമ്പർ 90 72 352 അതേപോലെ തന്നെ എന്റെ നമ്പർ 98 40 200 204 എന്നാണ്. ഓക്കെ താങ്ക് യു. ഫാത്തിമ എന്റർപ്രൈസസ്. ഗുഡ് ഈവനിങ്. ഞാൻ ഷിഹാബുദ്ദീൻ ചുങ്കത്ര ജേസിയുടെ പ്രസിഡന്റ് ആണ്. ഈറോഡ് ബേസ് ചെയ്ത ഒരു പോൾട്രി ഫീഡിന്റെ എസ് കെ എം അനിമൽ ഫീഡ്സ് ആൻഡ് ഫുഡ്സ് ഇന്ത്യ ലിമിറ്റഡ് എന്ന കമ്പനിയുടെ നിലമ്പൂർ താലൂക്കിന്റെ ഡിസ്ട്രിബ്യൂട്ടർ ആണ്. നിലവിൽ ചുങ്കത്ര കൈപ്പിനി എന്ന പ്രദേശത്തും വണ്ടൂർ നടുവത്ത് എന്ന സ്ഥലത്തും രണ്ട് ഗോഡൌണുകളായി സ്ഥിതി ചെയ്യുന്നു. ഈ കോവിഡ് എന്ന മഹാമാരി നാടിനാകെ പ്രയാസപ്പെടുത്തിയപ്പോഴും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രൂപത്തിൽ പിടിച്ചെന്ന ഒരു ഇൻഡസ്ട്രിയാണ് പോൾട്രി മേഖല. നമ്മുടെ നാട്ടിൽ പ്രവാസികളെല്ലാം അവിടെ കഷ്ടപ്പാട് അനുഭവിച്ച് നാട്ടിലെത്തിയപ്പോൾ എല്ലാവരും തുടങ്ങിയ ഒരു ബിസിനസ്സും കൂടിയാണ് പോൾട്രി മേഖല. തമിഴ്നാടിനെ ആശ്രയിച്ചിരുന്ന നമ്മൾ ഇന്ന് കേരളത്തിൽ ഒട്ടുമുക്ക സ്ഥലങ്ങളിലും പോൾട്രി മേഖല കയറി വന്നിട്ടുണ്ട്. അവർക്ക് വേണ്ട ഫീഡ് ഉത്തരവാദിത്തത്തോടു കൂടി എത്തിച്ചു കൊടുക്കും. 6545. വേദ ഗണേഷ്. നമസ്കാരം. എൻ്റെ പേര് ഗണേഷ്. ഞാൻ പാലക്കാട് സെൻട്രൽ ചാപ്റ്ററിൽ നിന്നാണ്. ഞാൻ ബിസിനസ്സാണ് ചെയ്യുന്നത്. എൻ്റെ കമ്പനി പേര് മഠത്തിൽ വേദ സർവീസസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്നതാണ്. സ്ഥലം പാലക്കാടാണ്. ഞങ്ങളെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഞങ്ങൾ സെക്യൂരിറ്റി ഗാർഡ് സർവീസിലാണ് ഞങ്ങളുടെ ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ളത്. 2012 മുതൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയ കമ്പനി ഇന്ന് ഓൾ കേരള ലൈസൻസോട് കൂടിയ വർക്ക് ചെയ്യുന്ന ചുരുക്കം ചില കമ്പനികളിൽ ഒന്നായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. അത് 300 ജീവനക്കാർ ഞങ്ങളുടെ കീഴിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവരുടെ വെൽഫെയർ, ESI PF കാര്യങ്ങളെല്ലാം കറക്റ്റായി മൈൻഡ് കമ്പനീസ് കോപ്പറേറ്റ് കമ്പനീസ് ഞങ്ങൾ ജോൺസ് ഹോണ്ട, MCP, ബിഗ് ബസർ അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ ഞങ്ങൾ സർവീസ് ചെയ്യുന്നുണ്ട്. എൻ്റെ നീഡ് എന്ന് പറയുന്നത് നിങ്ങളറിയുന്ന കമ്പനീസിലേക്ക്, മലപ്പുറം കോഴിക്കോട് ഭാഗങ്ങൾ കമ്പനീസിലേക്ക് ഞങ്ങൾ സർവീസ് ചെയ്യാം. അതിന് നിങ്ങൾ എന്നെ സഹായിക്കണം. താങ്ക് യു. ഉണ്ടായിരുന്നല്ലോ. ജേസി പ്രജോഷ്. പ്രജോഷ് ഇല്ലാന്ന് തോന്നുന്നു. ഇല്ല. ആ പെട്രോക്കോ ഗഫർ കാ. ഗഫർക്ക് ഉണ്ടായിരുന്നല്ലോ. നമസ്കാരം, ഗുഡ് ഈവനിങ്. എന്റെ പേര് ശബരീഷ്, പ്രദേശം പാലക്കാട്, ഒലവക്കോട് ലോം വരുന്നു. ഞാൻ ഫ്രിസ്ബി എന്നുള്ള സ്ഥാപനം നടത്തുന്നു. ഫ്രിസ്ബി ഒരു ഇന്റഗ്രേറ്റഡ് മാർക്കറ്റിംഗ് കമ്മ്യൂണിക്കേഷൻ ഫേം ആണ്. ഞങ്ങൾ ചെയ്യുന്നത് ബ്രാൻഡിംഗ് ആൻഡ് കമ്മ്യൂണിക്കേഷൻസും ഡിജിറ്റൽ മാർക്കറ്റിംഗും ആണ്. ഫ്രിസ്ബിക്ക് സുഹൃത്തുക്കളോട് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ഫ്രിസ്ബിക്ക് ഒരു അവസരം ആണെങ്കിൽ 6 മാസം കൊണ്ട് നിങ്ങളുടെ സ്ഥാപനം നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സിനെ അപേക്ഷിച്ച് ഒരേ ഒരു ബ്രാൻഡായി മാറ്റാൻ പറ്റും. ഇതൊരു ബുൾസൈ അല്ല, കാൽക്കുലേറ്റഡ് അപ്രോച്ചിൽ പറയുന്നതാണ്. അതിനുശേഷം സെക്കൻഡ് ഫേസ് ഒരു 6 മാസം കൂടി നിങ്ങൾ തരികയാണെങ്കിൽ നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സിനെ കാട്ടിലും കൂടുതൽ ലീഡ് ജനറേഷൻ, ഏറ്റവും കൂടുതൽ ലീഡ് ജനറേറ്റ് ചെയ്യുന്ന ഒരു ബ്രാൻഡായും നിങ്ങൾ മാറും. 1 ഇയർ അപ്രോച്ചാണ് പറയുന്നത്, സ്പ്ലിറ്റ് ഇൻടു 2 സെമസ്റ്റേഴ്സ്. ഇത് ബുൾസൈ അല്ല, കാൽക്കുലേറ്റഡ് അപ്രോച്ച് ആണ്. എങ്ങനെ സാധ്യമാവും എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് പ്ലീസ് ഫീൽ ഫ്രീ ടു ജസ്റ്റ് ഗിവ് എ കോൾ, പിംഗ് മീ ഓൺ വാട്സ്ആപ്പ് ഓൾസോ. നമസ്കാരം, ഞാൻ ജയപ്രകാശാണ്, എടക്കര ഗോൾഡൻ വാലിയിൽ നിന്ന് വരുന്നു. ഞാൻ എടക്കരയിലെ ഒരു ടൂൾസിന്റെ മെഷീനറീസിന്റെ ഒരു ഷോപ്പ് നടത്താണ്, ഹാത്തി പവർ ടൂൾസ് എന്നുള്ള പേരിൽ. കൂടുതൽ വ്യവസായ സംരംഭം കൂടിയുണ്ട്, ഒരു ഇൻഡസ്ട്രിയൽ ഷോപ്പ് കൂടി നടക്കുന്നുണ്ട്, ജി എഞ്ചിനീയറിംഗ് ഇൻഡസ്ട്രീസ്. മെഷീനറീസ്, പവർ ടൂൾസ് മേഖലയിലുള്ള എന്ത് സംശയവും ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കേരളത്തിൽ എവിടാനും ഉള്ള ഒരു ഫെസിലിറ്റീസ് കൂടി നമ്മളെടുത്തുണ്ട്. എന്റെ പേര് ജയപ്രകാശ്, നമ്പർ 7 0 1 2 5 0 5 9 5 6. അതെ, ഷോപ്പിലുള്ള അത്. ഓക്കെ, അത് തന്നെ ഞാൻ എന്റെ പേഴ്സണൽ നമ്പർ തന്നിട്ടുള്ളത്, മറ്റേത് എന്റെ ഷോപ്പിലെ നമ്പറാണ്. വരുണ് പത്താം മതി.
Good morning, dear partners. Myself Varun from Palakkad. I'm from JC, Palakkad Central Chapter. ഇവിടെ തേർഡ് ജനറേഷൻ ആണ് ടെക്സ്റ്റൈൽ ഫീൽഡിൽ. മൂന്നാമത്തെ ജനറേഷൻ എന്ന് പറയുമ്പോൾ ക്ലോത്തിങ് ഫാബ്രിക് ഏജന്റ് ആണ്. ഞങ്ങൾ ഓൾ കേരള സപ്ലൈ ചെയ്യുന്നുണ്ട് ഫ്രം കാസർഗോഡ് ടു ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ഫാബ്രിക്, ഡിഫറെന്റ് ടൈപ്പ് ഓഫ് റെഡിമെയ്ഡ് മെറ്റീരിയൽസ് സപ്ലൈ ചെയ്യുന്നുണ്ട് ഹോൾസെയിൽ. ായിട്ട് നമ്മൾ ട്രേഡേഴ്സ് മാത്രമല്ല വീവേഴ്സിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇപ്പോൾ കൊറോണ കാലത്ത് വേണ്ടതുള്ള വസ്ത്രങ്ങൾ ലോക്കൽ വീവിംഗ് ചെയ്ത് തരുന്ന ഒരു സ്ഥാപനം പത്മാവതി മാത്രമാണ് എന്ന് പറയാൻ ഞാൻ ഇവിടെ ആഗ്രഹിക്കുന്നു. എന്റെ നമ്പർ 88 48 31 58 58. താങ്ക് യു, ഹാവ് എ നൈസ് ഡേ. എക്സലന്റ്, വെരി ഗുഡ്, വെരി ഗുഡ്. ചാളിയാർ നിധി ലിമിറ്റഡ്. ജ്യോതിഷ് ഉണ്ടോ? ജ്യോതിഷ് സാർ ട്രയലിലെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. ജ്യോതിഷ് ഉണ്ടോ? ജെ ജെ ട്രേഡേഴ്സ് ജസ്റ്റിൻ കെ ജോസ്. ഡിമെട്രോ ബിൽഡേഴ്സ് പ്രശാന്ത് മലയിൽ ഐ പി ആണ് ഫറോക്ക് നടത്തുന്നത്. ഉണ്ട് നമുക്ക് അപ്പാർട്ട്മെന്റ്, റെസിഡൻഷ്യൽ ബിൽഡിംഗ്, കൊമേഴ്സ്യല്, ഹോസ്പിറ്റല്, ഇങ്ങനെയൊക്കെയാണ് ഇപ്പൊ നിലവിൽ വർക്ക് ഉള്ളത്. എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. എന്റെ ഫോൺ നമ്പർ 9847455455. ഓക്കെ, താങ്ക് യു. AM Travels ഉണ്ടോ? E-Mind. ഷാജു ജെസി, ഷാജു ഞാൻ ഷാജു, പാലക്കാട് ജെസി പാലക്കാട് സെൻട്രലിലെ സെൻട്രൽ ചാപ്റ്ററിന്റെ പ്രസിഡന്റ് ആണ്. ഒഴിവുകാലങ്ങളിൽ നമുക്കൊരു അധിക വരുമാനം കിട്ടുന്ന ഒരു നല്ല എല്ലാവർക്കും നിങ്ങൾക്ക് ഒരു അബാക്കസിന്റെയോ വേദിക് സൗകര്യങ്ങളും ചെയ്തു തരുന്നതാണ്. വി ആർ ലുക്കിംഗ് ഫോർ എഡ്യൂക്കേറ്റഡ് ഹൗസ് വൈഫ്, പേ സ്കൂൾസ് അല്ലെങ്കിൽ സ്കൂൾ നടത്തുന്നവരെയാണ് ഞങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നത്. ഇതിന് പാർട്ട് വർക്ക് ചെയ്താൽ മതി, അതായത് ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ചകളിൽ മാത്രം വർക്ക് ചെയ്താൽ മാത്രം മതി. ഇൻവെസ്റ്റ്മെന്റ് വളരെ ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റ് നിങ്ങൾക്ക് 5 വയസ്സ് മുതൽ 18 വയസ്സ് കുട്ടികൾക്ക് ടാർഗറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്യാം. എന്റെ ഫോൺ നമ്പർ 9 3 8 7 2 8 3 2 1. എന്റെ പേര് ഫെബിൻ സലാം, ചാപ്റ്റർ നെയിം നിലമ്പൂർ ഗോൾഡൻ ഡാഫോഡിൽസ്. നമ്മൾ ഹോസ്പിറ്റാലിറ്റി മേഖലയിലാണ്. റിസോർട്ടാണ് വൈൽഡ് സ്ട്രീം റിസോർട്ടാണ് പേര്. ഒരു ഹൈലൈറ്റ് റിവർ വ്യൂ ആൻഡ് ഹിൽ വ്യൂ ഉണ്ട്. കേരള ഗോഡ്സ് ഓൺ കൺട്രി എന്ന പേരിന് അന്വർത്ഥമാക്കുന്ന ഒരു പ്ലേസ് തന്നെയാണ് എന്ന ചിന്ത വരുമ്പോൾ ഡോണ്ട് ഹെസിറ്റേറ്റ് ടു കോൾ അസ്. ആ നമ്പർ 9072508026. ടീക്വുഡ് ആർട്ടിസ്ട്രി നിലമ്പൂർ. എന്റെ പേര് അഞ്ജു വിൽസൺ, ഗോൾഡൻ വാലി ഡാഫോഡിൽസ് നിലമ്പൂർ മെമ്പർ ആണ് ഞാൻ. ബിസിനസ് എന്ന് പറഞ്ഞാൽ ഇൻഡോർ പ്ലാന്റ്സ് സ്റ്റാൻഡ്സും പിന്നെ ഫർണിച്ചേഴ്സും ആണ്. ടീക്വുഡ് ആർട്ടിസ്ട്രി എന്ന പേര്.
നമ്മൾ കൂടുതലും ഇൻഡോർ പ്ലാന്റ് സ്റ്റാൻഡ്സും അത് മുഴുവൻ നിലമ്പൂർ ടീക്കും കൊണ്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഹോം ഫർണിഷിങ്ങും വുഡ് പാനലിങ്ങും എല്ലാം തന്നെ നമ്മൾ ഇൻഡോർ നിലമ്പൂർ തേക്കും കൊണ്ടായിരിക്കും നമ്മൾ ചെയ്യുന്നത്. നിലമ്പൂർ തേക്കും നിലമ്പൂർ റോസ് വുഡും ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്. ഷിപ്പിംഗ് ടു എവ്രിവെയർ, ഓൾ ഇന്ത്യ ആൻഡ് ഓൾ കേരള. ഇപ്പൊ നമ്മൾ ഓൾ കേരളയാണ്, ഓൾ ഇന്ത്യ നമ്മൾ നോക്കുന്നുണ്ട്. നമ്പർ 9746642222. താങ്ക് യു. താങ്ക് യു മാഡം, താങ്ക് യു, സൂപ്പർ. സോ ഇത് കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ട്, അതായത് ചിലപ്പോ ആ രഞ്ജിത്ത് വിജയന്റെ എല്ലാം ശരിക്കും ചെയ്യാൻ പറ്റില്ല ആ സമയത്ത്. രഞ്ജിത്ത് ഉണ്ടോ? ഞാൻ പറഞ്ഞില്ല ആരാ? ഷിഹാബ് അലൈവ്, വണ്ടൂർ ടൗൺ പ്രസിഡന്റ് ആണ്. ഇതിൽ ഓൾറെഡി ഇതിലുണ്ടായിരുന്നോ? ഓ ഇതുവരെ ഉണ്ടായിരുന്നു. ഒരു മിനിറ്റ് കേട്ടോ, നോക്കട്ടെ. സ്ഥാപനത്തിന്റെ പേരെന്താ? അല്ല, സ്ലൈഡിൽ വന്നിട്ടില്ല എന്ന് പറയും. സ്ലൈഡ് അയച്ച, സ്ലൈഡ് അയച്ചു തന്നിട്ടില്ല എന്ന് തോന്നുന്നു. സ്ലൈഡില്ല, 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 സ്ലൈഡ് അയച്ചു തന്നിട്ടില്ല. ഷിയാബ്ക്ക് നേരത്തെ പ്രൊഫൈൽ അയച്ചു കൊടുത്തിട്ടുണ്ടാവില്ല. അതെ, അപ്പൊ ഒന്ന് പറഞ്ഞോളൂ, ഒന്ന് പറഞ്ഞോളൂ. എന്തായാലും 30 seconds പറഞ്ഞോളൂ. ഷേഫ്ക്ക പറഞ്ഞോളൂ. ഇല്ല എന്ന് തോന്നുന്നു. സ്ലൈഡ് അയച്ചിട്ടില്ല, പ്രസന്റ് ചെയ്യാൻ പറ്റുമോ? ഒരു മിനിറ്റ്, ഇതൊന്ന് കഴിഞ്ഞിട്ട് പ്രസന്റ് ചെയ്യാം. 30 seconds കിട്ടും സ്ലൈഡ് അയക്കാത്തവർക്ക്. ഓക്കെ ഓക്കെ ഓക്കെ, ഒരു മിനിറ്റ്. രഞ്ജിത്ത് വിജയൻ, രഞ്ജിത്ത് ഇപ്പൊ കയറി. ഹലോ, പിന്നെ ആരെങ്കിലും ഉണ്ടോ വിട്ടുപോയത്? ജേ ജേ, ഞാൻ വിട്ടുപോയവരെ പേരൊന്ന് പറയാം. ഗ്രാനൈറ്റ്, ഗ്രാനൈറ്റ് ഷംസി, പ്രിയം ട്രേഡിംഗ്, എക്സൽ മാർക്കറ്റിംഗ്, മലബാർ ട്രേഡേഴ്സ്, സിജി, പ്രജോഷ്, പെട്രോകോർപ്പ്, എം ട്രാവൽസ്, ജെ ജെ, ചാളിയാർ ജ്യോതിഷ്, ടീംസ് വന്നിട്ടുണ്ടോ? ഞാൻ പറയണ കേക്കുന്നുണ്ടോ? കേക്കുന്നുണ്ട്. ഇതിൽ വരാത്തൊരു ആരെങ്കിലും ഉണ്ടെങ്കിൽ ഹലോ, പറഞ്ഞോളൂ സാറേ. 14 വർഷമായിട്ട് നിലമ്പൂര് ടൈൽസിന്റെ സെയിൽസ്മാനായി വർക്ക് ചെയ്ത് ടൈൽസിന്റെ ഷോറൂമിലേക്ക് പുതിയ തരംഗമായി വന്ന ഒരാള്, ടൈൽസിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ റേറ്റ് കുറച്ചു കൊടുക്കുന്ന ഒരു കോമ്പറ്റീവ് റേറ്റ് ആണ് നമ്മളെ മെയിൻ ഒരു എന്താ പറയാ കാറ്റഗറി. 7 വർഷം കൊണ്ട് കേരളത്തിൽ 2 ഷോറൂമും തമിഴ്നാട്ടിലൊരു ഷോറൂമും ആഫ്രിക്കയിൽ ഒരു ഷോറൂമും ഏഴിൽ ബൈക്ക് ആയിരുന്നെങ്കിൽ 2000 ബെൻസ് വാങ്ങി ഫോർ ടയർസ്. ഓക്കെ, വെരി ഗുഡ്, വെരി ഗുഡ്. ആരെയും വിട്ടു പോയിട്ടുണ്ടോ? ആരാ? ഞാൻ പറയുവാണ്, പറഞ്ഞോളൂ. അപ്പം
ഇപ്പോ ഒരു ഓറഞ്ച് കമ്പനി പിന്നെ ഓൺലൈൻ ബിസിനസ് അപ്പൊ അതിൽ വരുന്ന പ്രവൃത്തികളാണ് നമ്മൾക്ക്